Krishna, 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 Hare Hare Krishna, Hare Krishna, Krishna Krishna, Hare Rama, Hare Rama, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare Rama, Hare Rama, Rama Rama, Hare Krishna. Hare Krishna, Hare Krishna, Krishna Krishna, Hare Ram, Hare Ram, Ram Ram, Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ കീഴിലുള്ള ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. നമ്മൾ 11-ാം അധ്യായമാണ് നോക്കുന്നത്. അതില് അർജുനന്റെ ആഗ്രഹപ്രകാരം ഭഗവാൻ വിശ്വരൂപം കാണിച്ചു. വിശ്വരൂപത്തിലുള്ള ആ വിവിധ ശരീരങ്ങള്, അത്ഭുത തന്ത്രനാവുന്ന ആ രൂപമാണ് അർജുനൻ കണ്ടത്. ഒരിടത്തിരുന്നു കൊണ്ട് തന്നെ അർജുനന് ഈ പ്രപഞ്ചവ്യാപ്തമായിട്ടുള്ള ആ ഭഗവാന്റെ രൂപം ഇങ്ങനെ കാണാൻ സാധിക്കുകയാണ്. ആ ഭഗവാന്റെ ശരീരത്തിൽ തന്നെ എല്ലാം ദേവന്മാരും 14 ലോകങ്ങള് എല്ലാം അവിടെ അർജുനൻ ഭഗവാന്റെ ശരീരത്തിൽ കാണുകയാണ്. ആദ്യം ഭഗവാൻ അതിനെ കുറിച്ചൊരു ഏകദേശ രൂപമൊക്കെ മുമ്പേ നൽകിയിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോഴ് ആശ്ചര്യചകിതനായി പോയി. അങ്ങനെ അത്ഭുത പരതന്ത്രനായിട്ടുള്ള അർജുനൻ ഭഗവാന് മുമ്പില് ശിരസ്സു കുനിക്കുകയാണ്, അല്ലെ, കൈ കൂപ്പിക്കൊണ്ട് പറയാണ്. 15-ാമത്തെ ശ്ലോകമാണ് ഇനി നമ്മൾ നോക്കാനുള്ളത്. ഇവിടെ അധ്യായം 11 വിശ്വരൂപം. അർജുനന്റെ അഭ്യർത്ഥനയും അദ്ദേഹത്തിന്റെ വിശ്വരൂപത്തെ കുറിച്ചുള്ള കൃഷ്ണന്റെ വിവരണവും. ആദ്യം ഒരു വിവരണം കൊടുത്തു ഭഗവാൻ. വിരാട് രൂപത്തെ കുറിച്ചുള്ള അർജുനന്റെ ദർശനത്തെ കുറിച്ചുള്ള സഞ്ജയന്റെ വിവരണം. അത് കഴിഞ്ഞ് ഭഗവാൻ വിശ്വരൂപം കാണിച്ചപ്പോഴ് അത് സഞ്ജയൻ വിവരിച്ചു കൊടുക്കുകയാണ് ധൃതരാഷ്ട്ര മഹാരാജാവിന്. മുമ്പത്തെ വിഭാഗത്തിലുള്ള ലിംഗ അർജുനൻ പ്രപഞ്ച രൂപത്തെ കാണുന്നതിന്റെ സാക്ഷാത്കാരങ്ങൾ പറയുന്നു. എന്തൊക്കെയാണ് അർജുനൻ ആ രൂപത്തിൽ കണ്ടത് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഓരോ സമയക്രമം അനുസരിച്ച് ഡിവൈഡ് ചെയ്തേക്കണത് അവരിങ്ങനെ കാണിച്ചു തന്നിരിക്കുകയാണ് പാഠപദ്ധതി. ഇതിലൊക്കെ നാമനിഷ്ഠ പ്രഭു ചർച്ചകളൊക്കെ വാച്ച് ചെയ്യുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്.
ഇപ്പൊ നമ്മളതൊന്നും ചെയ്യുന്നില്ല. പിന്നെന്താണ് അർജുനൻ വിശ്വരൂപം കാണുന്നത് ഒരു സ്വപ്നമല്ലെന്ന് സ്ഥാപിക്കുന്ന തെളിവുകൾ ചർച്ച ചെയ്യുക. അതെങ്ങനെയാ സ്വപ്നമല്ലെന്ന് കാണുന്നതില്? എല്ലാം ശരിയായിട്ട് കാണുകയാണ് അല്ലേ ചെയ്യുന്നത്? സ്വപ്നമൊന്നുമല്ല അത്. അർജുനന്റെ ചോദ്യങ്ങൾക്ക് കൃഷ്ണന്റെ മറുപടി, കാലം ഞാനാണ് എൻ്റെ ആയുധമാവുക. അപ്പോഴതൊക്കെ ഇനി വരാൻ പോകുന്നതാണ്. കൃഷ്ണന്റെ പദ്ധതി മനസ്സിലാക്കുകയും അദ്ദേഹത്തിന്റെ പദ്ധതി നിറവേറ്റുന്നതിനുള്ള ആയുധമായി മാറുകയും ചെയ്യുക. അതൊക്കെ ഇനി വരും. മുമ്പത്തെ വിഭാഗം അർജുനൻ വിശ്വരൂപം കണ്ട് വിസ്മയപ്പെട്ടു അല്ലേ? അങ്ങനെ അവസാനിച്ചു. സഞ്ജയൻ അർജുനന്റെ വിശ്വരൂപ ദർശനം വിവരിക്കുകയാണ്. രോമാഞ്ചകഞ്ചുകിതനായിട്ടുള്ള അത്ഭുത പരതന്ത്രനായിട്ടുള്ള അർജുനൻ ശിരസ് കുനിച്ച് പ്രണമിക്കുന്നതാണ് അല്ലേ? ഇവിടെ സെന്റൻസിലൊക്കെ കുറച്ച് ഈ ഘടനയിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ വിഭാഗത്തിൽ അർജുനൻ വിശ്വരൂപത്തെ കുറിച്ചുള്ള തന്റെ തിരിച്ചറിവുകൾ. അതിനുശേഷം ഇനിയിപ്പോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അർജുനൻ വിശ്വരൂപത്തെ കുറിച്ച് കാണുന്ന വിവരങ്ങൾ പറയുന്നതാണ്. 15-ാമത്തെ അർജുനൻ വിശ്വരൂപത്തെ കുറിച്ചുള്ള തന്റെ തിരിച്ചറിവുകൾ പറയുന്നു. അത്ഭുത പരതന്ത്രനായിട്ടുള്ള അർജുനൻ ഭഗവാൻ മുന്നിൽ ശിരസ് കുനിച്ചു കൈകൂപ്പി എന്നിട്ട് പറയാണ്. 15-ാമത്തെ ശ്ലോകം. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച ദിവ്യാൻ ഉരകാംശ്ച ദിവ്യാൻ. എന്തൊക്കെയാ കാണണേ? അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിലിരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. ബ്രഹ്മാണമീശം കമലാസനസ്ഥം, എല്ലാ ഭൂതസംഘങ്ങളെയും എല്ലാം ഭഗവാന്റെ ശരീരത്തിൽ, മാത്രമല്ല ബ്രഹ്മാവിനെ, പിന്നെ ശിവൻ, ഋഷികള്, ദിവ്യമായിട്ടുള്ള സർപ്പഗണങ്ങള് എല്ലാം മുമ്പേ ഭഗവാൻ പറഞ്ഞു അല്ലേ? ഏകദേശം ഒരു രൂപം. ആ പറഞ്ഞതൊക്കെ ശരി തന്നെ എന്നുള്ള ആശ്ചര്യത്തോടെ അർജുനൻ പറയാണ്, ഞാൻ എൻ്റെ കണ്ണുകണ്ട് തന്നെ കാണുകയാണ്, അങ്ങ് പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ് എന്ന് പറയാണ്. അപ്പോ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അർജുനൻ അവിടെ കാണുകയാണ്. സൃഷ്ടിജാലത്തിൽ ആദിമനായിട്ടുള്ള ബ്രഹ്മാവിനെയും പ്രപഞ്ചത്തിന്റെ അധസ്ഥലങ്ങളിലെ ഗർഭോദകശായ വിഷ്ണുവിനും മെത്തയായിട്ടുള്ള ദിവ്യ സർപ്പത്തെയും കാണുകയാണ്. അപ്പോ ഈ സർപ്പശയ്യയുടെ പേര് വാസുകി എന്നാണ് ഇവിടെ പറയണത്. നമ്മൾ അനന്തശായി എന്നാ കേട്ടേക്കണേ അല്ലേ? നമ്മുടെ ടെക്സ്റ്റിൽ വാസുകി എന്നാ. ഗർഭോദകശായി വിഷ്ണു, സർപ്പം, നാഗം, അങ്ങനെ നമ്മൾ വ്യത്യസ്തത കണ്ടു. അപ്പൊ നാഗങ്ങളുടെ ലീഡറാണ് അനന്തൻ, സർപ്പങ്ങളുടെ ലീഡർ വാസുകിയാണ് അല്ലേ? അപ്പൊ ആ സർഗാരംഭം, സൃഷ്ടിയുടെ ആരംഭം മുതൽ അന്ത്യം വരെ എല്ലാം അർജുനന് കാണാൻ സാധിച്ചു. അപ്പൊ എങ്ങനെയാണ്? അവിടെ തന്നെ ഇരുന്നു കൊണ്ടാ, ഒരേ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ അർജുനന് ഇതെല്ലാം കാണാൻ സാധിച്ചു ഭഗവത് കരുണ കൊണ്ട് എന്നാണ്. അർജുനൻ എല്ലാ ജീവജാലങ്ങളെയും ഒരിടത്ത് കാണുന്നു. കൃഷ്ണന്റെ കൃപയാൽ എല്ലാ ദേവന്മാരും എല്ലാ ജീവജാലങ്ങളും, താമരയിലിരിക്കുന്ന ബ്രഹ്മാവ്, ഭഗവാൻ ശിവൻ, എല്ലാ ഋഷിമാര്, ദിവ്യ സർപ്പങ്ങളെല്ലാം അർജുനൻ പ്രപഞ്ചത്തിലെ എല്ലാം കാണുന്നു. അതിനാൽ പ്രപഞ്ചത്തിലെ ആദ്യത്തെ സൃഷ്ടിയായ ബ്രഹ്മത്തെയും പ്രപഞ്ചത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഗർഭോദകശായ വിഷ്ണു കിടക്കുന്ന ആകാശ സർപ്പത്തെയും കണ്ടു. ഈ സർപ്പശയ്യയെ വാസുകി എന്ന് വിളിക്കുന്നു. അങ്ങനെ പ്രപഞ്ചത്തിന്റെ മുകൾ ഭാഗം വരെ അർജുനന് കാണാൻ കഴിയും. അതായത് തന്റെ രഥത്തിൽ ഒരിടത്ത് ഇരിക്കുന്ന അർജുനന് തുടക്കം മുതൽ അവസാനം വരെ എല്ലാം കാണാൻ കഴിഞ്ഞു. പരമേശ്വരനായ കൃഷ്ണന്റെ കൃപയാൽ ഇത് സാധ്യമായി. ഭഗവാനെ, ഈ വിശ്വരൂപത്തിന്റെ തുടക്കം, മധ്യം, അന്ത്യം ഒന്നും എനിക്ക് കാണാനാവുന്നില്ലല്ലോ എന്ന്. എവിടെയും ഭഗവാനെ മാത്രമേ കാണുന്നുള്ളൂ. മുഴുവൻ ജീവജാലങ്ങളും അങ്ങയുടെ ശരീരത്തിലുണ്ട്. അതാണ് 16-ാമത്തെ ശ്ലോകം. അനേക ബാഹൂതര വക്ത്രനേത്രം പശ്യാമി ത്വാം സർവതോ അനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. എന്താ പറയണേ? അന്തം, മധ്യം, ഒന്നും കാണുന്നില്ല അല്ലെ?
അങ്ങേക്ക് അനേകം ശരീരങ്ങളുള്ളതായിട്ട് കാണുകയാണ്. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. വിശ്വരക്ഷകനാണ് അങ്ങ് എന്ന് പറയാണ്. പരംപുരുഷനായ ഭഗവാൻ അനന്തരൂപനാണ്. അദ്ദേഹത്തിലൂടെ സർവപ്രപഞ്ചങ്ങളും കാണാൻ സാധിക്കാണ് അർജുനന്. ഇപ്പൊ കൃഷ്ണൻ പരിധിയില്ലാത്തവനാണ്. അർജുനൻ കൃഷ്ണന്റെ ശരീരത്തിൽ അനേകം ഭുജങ്ങൾ, വയറുകൾ, വായകൾ, കണ്ണുകൾ, പരിധികളില്ലാത്ത അവസാനമോ മധ്യമോ തുടക്കമോ ഇല്ലാതെ എല്ലാം കാണുകയാണ്. അർജുനൻ വിശ്വരൂപത്തെ കുറിച്ചുള്ള തന്റെ തിരിച്ചറിവുകൾ പറയുന്നു. വിശ്വരൂപത്തില് മഹാവിഷ്ണുവിന്റെ പൂർണ്ണ രൂപം എങ്ങനെയാണ് അർജുനൻ കാണുന്നത്? അതാണ് 17ാമത്തെ ശ്ലോകം. കിരീടിനം ഗദിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലാർക്കദ്യുതിമപ്രമേയം. അപ്പോഴ് എവിടെയും അങ്ങയെ മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞു. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസുകൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു എന്ന്. അപ്പോ അർജുനൻ കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. ദുർനിരീക്ഷ്യം എന്ന്. ഈ തിളങ്ങുന്ന രൂപം തേജോരാശിം എന്ന് പറയാം. കിരീടങ്ങൾ, ഗദകൾ, ചക്രങ്ങൾ എന്നിവയാൽ അലങ്കരിച്ചിരിക്കുകയാണ്. കാരണം അതിന്റെ തിളങ്ങുന്ന പ്രകാശം ദീപ്തിമന്തം എന്ന എല്ലാ വശങ്ങളിലും വ്യാപിക്കുന്നു. അളവറ്റതിലും, അതായത് അപ്രമേയം, ജ്വലിക്കുന്ന അഗ്നി അല്ലെങ്കിൽ സൂര്യനെ പോലെ അനേകം സൂര്യന്മാര് ഉദിച്ചുയർന്ന പോലെ എന്നൊക്കെയാണ് അല്ലെ. വിഭൂതി യോഗത്തിലൂടെ ഭഗവാൻ പറഞ്ഞു കൊടുത്ത ആ കാര്യങ്ങളൊക്കെ ഇവിടെ അനുഭവവേദ്യമാവാണ് അർജുനന്. ഇപ്പൊ ജ്ഞാനം വിജ്ഞാനമായിട്ട് മാറുകയാണ് ഇപ്പോ ചെയ്യണത്. ആണ് 18ാമത്തെ ശ്ലോകം. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. അങ്ങ് തന്നെയാണ് ഈ പ്രപഞ്ചം. അർജുനൻ സമ്മതിക്കാണ്. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനവും അങ്ങ് തന്നെയാണ്. അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന പുരുഷൻ അങ്ങ് തന്നെ എന്ന് പറയാണ്. ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന പുരുഷൻ അങ്ങ് തന്നെ എന്ന് എനിക്ക് മനസ്സിലായി. അതാണ് അർജുനൻ ഇവിടെ ഈ ശ്ലോകത്തിലൂടെ പറയണത്. 18 അർജുനൻ ഇനി പറയുന്ന പ്രസ്താവനകളിലൂടെ നീയാണ് പരമേശ്വരൻ എന്ന അളവറ്റ വചനം വിവരിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളാണ് പരമമായ പ്രാഥമിക ലക്ഷ്യം, പ്രപഞ്ചത്തിന്റെ ആത്യന്തികമായ വിശ്രമസ്ഥലം, ഒഴിച്ചുകൂടാനാവാത്ത അതാണ്. ശാശ്വത ധർമ്മം പരിപാലിക്കുന്നവനാണ്, അവ്യയനാണ്, പുരാതനനാണ്, ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനാണ്, ചിത്പുരുഷനാണ്, അനാദി. അപ്പോ ഭഗവാന്റെ ആദ്യവും അന്തവും മധ്യവും കാണുന്നില്ല എന്ന് പറഞ്ഞു അല്ലെ. അതാണ് വീണ്ടും 19ാമത്തെ ശ്ലോകം. അനാദി മധ്യാന്തം അനന്ത വീര്യം അനന്ത ബാഹും ശശി സൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്ത ഹുദാശവക്ത്രം സ്വതേജസാ വിശ്വമിദം തപന്തം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നു. സൃഷ്ടി എപ്പോഴാണ് ആരംഭിച്ചത് അറിയില്ല. അതിപ്പോഴും തേടുന്ന ഒരു ഉത്തരമാണ് അല്ലെ.
ഈ സൃഷ്ടി അതും ഭഗവാൻ തന്നെയാണ്. അതിനെ അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ സാധിക്കില്ല അല്ലെ? കാരണം ഭഗവാന് ആദിയോ അന്തമോ മധ്യമോ ഒന്നുമില്ല. ആദിയും അന്തവും ഇല്ലാത്തതിന് പിന്നെ മധ്യം ഉണ്ടാവോ അല്ലെ? അപ്പോ ഇതിപ്പോ കർമ്മം ജന്മത്തിന് കാരണാവും, ജന്മമോ കർമ്മത്തിന് കാരണാവണം. അതുപോലെയാണ്. ഏതാണ് ആദ്യം ഉണ്ടായേ അറിയില്ല. ഭഗവാൻ ആദിയും അന്തവും ഇല്ല, മധ്യവും ഇല്ല. ഏതാണ് ആദ്യം എന്ന് അതുകൊണ്ട് പറയാനും സാധിക്കില്ല അല്ലെ? തുടക്കമോ മധ്യവും അവസാനം ഒന്നും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഇവിടെ എന്താ പറയണേ? ഭാവാർത്ഥത്തിൽ നിന്ന് ഇവിടെയും മറ്റു പല സ്ഥലങ്ങളിലും ആവർത്തനമുണ്ട്. എന്നാൽ വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് കൃഷ്ണന്റെ മഹത്വങ്ങൾ ആവർത്തിക്കുന്നത് ഒരു സാഹിത്യ ദൗർബല്യമല്ല. ആശയക്കുഴപ്പത്തിലോ അത്ഭുതത്തിലോ വലിയ ആഹ്ലാദത്തിലോ ഉള്ള ഒരു സമയത്ത് പ്രസ്താവനകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമെന്ന് പറയപ്പെടുന്നു. അതൊരു പോരായ്മയല്ല. അത്ഭുത പരതന്ത്രനായിട്ട് നിൽക്കുന്ന വേളയില് ചിലപ്പോ ആവർത്തനം ഉണ്ടാവും അല്ലെ? വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാ പറയണേ. അപ്പൊ 20 ഭൂമിക്കും അന്തരീക്ഷത്തിനും ഇടയിലുണ്ടല്ലോ ഒരു ശൂന്യമായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്, ഒരു ഭാഗമുണ്ട്. എന്നാലോ ഇപ്പോഴതൊന്നും കാണുന്നില്ല. സർവത്ര ഭഗവാനാണ്. അതാ ഇവിടെ 20ാമത്തെ ശ്ലോകം പറയണത്. ദ്യാവാ പൃഥിവ്യോരിതമന്തരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവാ ദൃഷ്ട്വാദ്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യഥിതം മഹാത്മൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവദിഗ്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ, ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അർജുനന് ആശ്ചര്യമുണ്ട്, ഭയമുണ്ട്, ആനന്ദമുണ്ട്, വിസ്മയുണ്ട് അല്ലെ? വല്ലാത്തൊരു അനുഭവമാണ്. എല്ലാ വികാരങ്ങളും കൂടി കുഴഞ്ഞിട്ടുള്ള ഒരു ദ്യാവാ പൃഥിവ്യോ എന്ന് പറഞ്ഞാല് സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ഒരു ആകാശം, ഒരു സ്പേസ്. ലോകത്രയം എന്ന് ഉള്ള വാക്കുകളൊക്കെ ശ്രദ്ധേയങ്ങളാ. അർജുനനെ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്, മറ്റു ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും ഇത് കാണുന്നുണ്ട് എന്ന് ഇവിടെ സ്പഷ്ടാക്കി തരികയാണ്. അപ്പോ ഇത് അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമായിരുന്നില്ല. കൃഷ്ണന്റെ കരുണ മൂലം ദിവ്യ ദൃഷ്ടി സിദ്ധിച്ചവർക്കൊക്കെ ഈ രൂപം ദർശിക്കാൻ സാധിച്ചു. അല്ലാതെ ഇത് വെറൊരു സ്വപ്നമല്ല എന്ന്. അപ്പൊ ഈ പ്രപഞ്ചത്തിന് മുഴുവനും ആത്മാവായിരിക്കുന്ന ആ ഭഗവാനെ കാണുകയാണ്. ഈ രൂപത്തിൽ കണ്ടിട്ട് അർജുനന് ആശ്ചര്യം, ആനന്ദം, വിസ്മയം ഒക്കെ ഉണ്ട്. എന്നാ ഒപ്പം ഭയവും ഉണ്ടായി എന്നാണ് ഇവിടെ. വിശ്വരൂപം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. വിശ്വം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. ആകാശവും ഗ്രഹങ്ങളും അതിനിടയിലുള്ള എല്ലാ സ്ഥലവും വിസ്മയകരവും ക്രൂരവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സ്തബ്ധനാകുന്നു. ഭാവാർത്ഥത്തിൽ നിന്ന് അർജുനൻ മാത്രമല്ല മറ്റു ഗ്രഹങ്ങളും കണ്ടു. ഹരേ കൃഷ്ണ. അപ്പോ 21ഉം 22ഉം ശ്ലോകങ്ങൾ ഇവിടെ ഒരുമിച്ച. താൻ മാത്രമല്ല 3 ലോകങ്ങളിലുള്ളവരും ഈ രൂപം കണ്ട് ഭയക്കുന്നു എന്ന് പറയാണ്. 21ാമത്തെ ശ്ലോകം. ആമീഹി ത്വാം സുരസംഘാ വിശന്തി കേചിദ്ഭീതാ പ്രാഞ്ജലയോ ഗൃണന്തി സ്വസ്തിത്യുക്ത്വാ മഹർഷി സിദ്ധസംഘാ സ്തുവന്തി ത്വാം സ്തുതിഭി പുഷ്കലാഭി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു എന്നുവെച്ചാൽ പ്രവേശിക്കുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് ഊപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. എല്ലാ ഗ്രഹവ്യൂഹങ്ങളിലുമുള്ള ദേവന്മാര് ഈ ഭീഷണമായിട്ടുള്ള വിശ്വരൂപവും അതിന്റെ ആ തേജസ്സും ഒക്കെ കണ്ടിട്ട് രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാണ്. മഹർഷി സിദ്ധ സംഘങ്ങളൊക്കെ ഭക്തി കൊണ്ട് വിറച്ചിട്ട് കൈകൂപ്പി സ്തുതിക്കാണ്.
ഒരു വിസ്മയ ലോകത്ത് എത്തിച്ചേർന്ന പ്രതീതിയാണ് അർജുനൻ ഇപ്പോ. ഈ സിദ്ധര് എന്ന് പറഞ്ഞ സാധ്യര് എന്നൊക്കെ പറഞ്ഞ അവര് ദേവവർഗങ്ങള് തന്നെയാണ്. ആരൊക്കെയാണ് എന്ന് ദേവന്മാരുടെ ഗണങ്ങളെ പ്രത്യേകം എടുത്ത് പറയാണ് 22-ാമത്തെ ശ്ലോകം. രുദ്രാദിത്യോ വസവോ യേ ച സാധ്യ വിശ്വേശ്വിനോ മരുതശ്ചോഷ്മപാശ്ച ഗന്ധർവയക്ഷാസുരസിദ്ധ സംഘാ വീക്ഷന്തേ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങള്. അപ്പൊ ഏകാദശ രുദ്രന്മാരുണ്ട് അല്ലെ. അത് കൂടാതെ 12 ആദിത്യന്മാര്, 12 ആദിത്യന്മാര്, വസുക്കള് 8 വസുക്കള്, സാധ്യര് എന്ന് പറഞ്ഞാൽ ദേവവർഗം തന്നെ, വിശ്വദേവന്മാര്, അശ്വിനി ദേവതകള്, മരുത്തുക്കള് 49 പേര്, പിതൃക്കള്, ഗന്ധർവന്മാര്, യക്ഷന്മാര്, അസുരന്മാര്, അങ്ങനെ 3 ലോകങ്ങളിലുള്ളവരും സിദ്ധന്മാര് എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. അപ്പൊ എല്ലാ ലോകങ്ങളിലുള്ളവരും ഈ ഭഗവാന്റെ ഈ വിശ്വരൂപത്തിനെ നോക്കിക്കാണാണ് അത്ഭുതത്തോടെ, ഭയത്തോടെയും. ഇപ്പൊ സംരക്ഷണത്തിനായി ദേവന്മാരും മുനിമാരും നടത്തുന്ന പ്രാർത്ഥനകൾ എല്ലാവരും ഭയപ്പാടിലാണ്. കീഴടങ്ങുകയും കൂപ്പുകൈകളോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദേവതകൾ, വേദസ്തുതികളാൽ പ്രാർത്ഥിക്കുന്ന മഹാമുനിമാർ, ഭഗവാൻ ശിവൻ, ആദിത്യന്മാർ, വസുക്കൾ തുടങ്ങിയവർ പ്രപഞ്ചരൂപത്തെ അത്ഭുതത്തോടെ വീക്ഷിക്കുന്നു. ഇവിടെ അർജുനന് ഭയങ്കരമായൊരു കാഴ്ച അനുഭവപ്പെടുന്നു. ഇപ്പോൾ തന്റെ ദയനീയ അവസ്ഥ പ്രകടിപ്പിക്കുന്നു. അങ്ങനെ ഭഗവാൻ ഉഗ്രമായ വിശ്വരൂപം പിൻവലിക്കും. അർജുനൻ കാലരൂപത്തെ വിവരിക്കുന്നു. രൂപം അങ്ങയുടെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അങ്ങയെ നോക്കുകയാണ് ഈ ദേവന്മാരൊക്കെ, സിദ്ധന്മാര് അല്ലെ, മറ്റു ലോകങ്ങളിലുള്ളവര്. എന്താന്ന് വെച്ചാ മറ്റെല്ലാ ലോകങ്ങളും ഭഗവാന്റെ ആ വിശ്വരൂപമാകുന്ന ശരീരത്തിൽ തന്നെയാ കാണുന്നത്. അപ്പൊ ഭഗവാന്റെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ദേവന്മാർ ഇതെല്ലാതും നോക്കാണ്. ആദ്യമൊക്കെ വിശ്വരൂപനില് ശാന്തഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. പതുക്കെ പതുക്കെ അത് പിന്നെ മാറി വരുന്നതായിട്ട് അർജുനൻ കാണുകയാണ് അല്ലെ. അത് പിന്നെ ബീഭത്സമാവാൻ, കരാളം ആവാൻ തുടങ്ങാണ്. അതാണ് 23-ാമത്തെ ശ്ലോകം. രൂപം മഹത്തെ ബഹുവക്ത്ര നേത്രം മഹാബാഹോ ബഹുബാഹൂരുപാദം ബഹൂദരം ബഹുദംഷ്ട്രാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവ്യഥിതാസ്തഥാഹം. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദംഷ്ട്രങ്ങളുമുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. അപ്പൊ അർജുനന്റെ സങ്കല്പത്തിനും അപ്പുറത്തേക്ക് മാറി വരുന്ന രൂപമാണ്. ആദ്യം അത്ഭുതമായിരുന്നു, പിന്നീട് ഭയത്തിലേക്ക് മാറി എന്ന് അസ്വസ്ഥനാവുന്നു എന്ന് തുറന്നു പറയാണ് അർജുനൻ. പിന്നെന്താ പറയണേ, സമയം കഴിയുന്തോറും ഭയം കൂടി വരികയാണ്. ഈ ദർശനത്തെ മതിയാക്കി തന്നാ നന്നായി എന്ന നിലയിലേക്ക്. അങ്ങനെയാണ് അടുത്ത പ്രാർത്ഥന, 24-ാമത്തെ ശ്ലോകം. നാഭസ്പൃശം ദീപ്തമനേകവർണം വ്യാതാനനം ദീപ്തവിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യഥിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോടുകൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടുകൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാവുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. പറയാണ് അർജുനൻ, കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല. എന്നോട് കരുണ കാണിക്കണമെന്ന നിലയില് പ്രാർത്ഥിക്കാണ് അർജുനൻ. 24. അപ്പോ ഇനി സ്വയം പരിഭാഗപ്പെടുമ്പോഴേ എത്ര നേരം വേണമെങ്കിലും കാണാൻ പറ്റും. അപ്പൊ അർജുനന് അത്രയൊന്നും പരിഭാഗം വന്നിട്ടില്ല അല്ലെ. അപ്പൊ അങ്ങനെ വന്നപ്പോ അർജുനന് കുറച്ച് ഭയം ഉണ്ടായി. അർജുനൻ ഭഗവാനിൽ ശരണാഗതി അടയാണ്. പറയാണ് 25-ാമത്തെ ശ്ലോകം. ദംഷ്ട്രാകരാളാനി ചതേ മുഖാനി ദൃഷ്ട്വൈവ കാലാനലസന്നിഭാനി
ദിശോ ന ജാനേ ന ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലെ ഇരിക്കുന്ന ദംഷ്ട്രാകാരങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിക് ഭ്രമം അനുഭവപ്പെടുന്നു. എല്ലാ ദേവന്മാരും ഭഗവാനിലെ ശരണാഗതി അടയുന്നത് അർജുനൻ കണ്ടു. ദിക്കുകൾ പോലും എനിക്ക് അറിയുന്നില്ല കൃഷ്ണ. ചുറ്റിലും അഗ്നി ജ്വലിപ്പിച്ചിട്ട് അതിനകത്ത് നിൽക്കുന്ന ഒരു പ്രതീതിയാണിപ്പോ അർജുനന്. എന്നിൽ പ്രസാദിക്കൂ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ദർശനം അവസാനിപ്പിച്ചു തരൂ എന്നാണ് പ്രാർത്ഥന. അപ്പോ ഇവിടെ എന്താ പറയണേ, ഇവിടെ അർജുനന് ഭയങ്കരമായ ഒരു കാഴ്ച അനുഭവപ്പെടുന്നു. അർജുനൻ ഇപ്പോൾ തന്റെ ദയനീയ അവസ്ഥ പ്രകടിപ്പിക്കുന്നു. അങ്ങനെ ഭഗവാൻ ഈ ഉഗ്രമായ വിശ്വരൂപം പിൻവലിക്കും. ഇപ്പൊ ഗ്രൂപ്പ് പ്രവർത്തനം ഇവിടെ ഉണ്ട്. 10 മിനിറ്റ് സമയമെടുത്തിട്ട് 20-23 വിവരിച്ച പോലെ അർജുനൻ വിശ്വരൂപം കാണുന്നത് ഒരു സ്വപ്നമല്ലെന്ന് സ്ഥാപിക്കുന്ന തെളിവുകൾ ചർച്ച ചെയ്യുക. അതെങ്ങനെയാ ചർച്ച ചെയ്യാൻ പറ്റുക? ഒന്ന് പറയൂ ആരെങ്കിലും. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അത് മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട് മാതാജി. ആ ആദ്യം അർജുനതൊരു കൗതുകകരമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, അത്ഭുതകരമായിട്ട് തോന്നിയത്, പിന്നെ അത് ഭയാനകമായി കൊണ്ടിരിക്കുന്നു. അതെ, അത് ദേവതമാരുടെ മുഖത്തൊക്കെ ആ ഒരു എക്സ്പ്രഷൻ അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നുണ്ട്. അതെ. എല്ലാവരും ഭീതിതരായിട്ട് മുനിമാര് ഒക്കെ ഭഗവാനെ സ്തുതിക്കാൻ വേദസ്തുതികളൊക്കെ കൂടി പ്രസാദിപ്പിക്കാൻ നോക്കുന്നുണ്ട് അല്ലേ? അർജുനൻ സങ്കല്പിച്ചതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് മാറി മറിയുന്ന ആ ഒരു രൂപം അർജുനന് മാത്രമല്ല കാണുന്ന, ദേവന്മാർ പലരും കാണുന്നുണ്ട് എന്ന് പറയുന്നത് സ്വപ്നമല്ല എന്ന്. അതെ അതെ അതന്നെ. അതൊക്കെ കൊണ്ടാണ് അത് 10 മിനിറ്റ് ചർച്ച ചെയ്യാനുള്ള ഒരു ഗ്രൂപ്പ് പ്രവർത്തനമായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇപ്പൊ ഭക്തിശാസ്ത്രിയൊക്കെ ആകുമ്പോ അങ്ങനെയാണ്, ക്ലാസ്സിൽ ഒരാൾ ഇങ്ങനെ ഇരുന്ന് പറയുക മാത്രല്ല, എല്ലാവരും ഇങ്ങനെ ഡിസ്കസ് ചെയ്തിട്ട് അതിങ്ങനെ പറയണം, ചർച്ച ചെയ്തിട്ട് പറയണം. തെളിവുകൾ ചർച്ച ചെയ്യുക എന്നാ പറഞ്ഞേക്കണേ. അതിന് 10 മിനിറ്റ് സമയമാണ് ഇതില് ചാർട്ടിൽ കൊള്ളിച്ചിരിക്കുന്നത്. അത് പിന്നെ ആ ഗ്രൂപ്പ് ചർച്ച പിന്നെ നമ്മുടെ നാമനിഷ്ഠ പ്രഭു വാച്ച് ചെയ്യും, അങ്ങനെ എന്തൊക്കെയാണ് പറയണേ. കൃഷ്ണ മാതാജി, ദിവ്യദർശനം ഉണ്ടായപ്പോൾ അർജുനന് കൃഷ്ണനോടുള്ള ബന്ധത്തിന്റെ വലിയൊരു മാറ്റം ഉണ്ടായെന്ന് പറയുന്നു. അതുവരെ ഉണ്ടായിരുന്ന സുഹൃദ്ഭാവനയാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് അത് കൃഷ്ണന് മുന്നിൽ ആദരപൂർവ്വം തല ഉനിക്കുകയും കൈകൂപ്പി വന്ദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ ബന്ധം സൗഹൃദത്തിൻ്റെതല്ല, ആശ്ചര്യ ധാരണയുടേതാണെന്ന് മനസ്സിലാകുന്നു. പിന്നെ സകല ബന്ധങ്ങളുടെയും ഉറവിടമായാണ് കൃഷ്ണനെ ഭക്തന്മാർ കാണുന്നത്. ശാസ്ത്രങ്ങളിൽ 12 തരത്തിലുള്ള മൗലിക ബന്ധങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അതല്ല ഇത് ഇപ്പൊ ഈ വിശ്വരൂപം കണ്ടുല്ലോ, അത് സ്വപ്നല്ല എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ മാതാജി, പറയൂ. അവിടെ ദേവന്മാര് പോലും കണ്ടിട്ട് ഭയപ്പെട്ടിട്ട് രക്ഷക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അത് സ്വപ്നമല്ല. അത് അവര് അത്രയും ഭയപ്പെട്ടു പോയിട്ടുണ്ട് ആ വിശ്വരൂപം കണ്ടിട്ട്. അപ്പൊ അവര് പോലും ആ കണ്ടിട്ട്, ഭഗവാനെ കണ്ടിട്ട് അവർക്ക് ഇതായത് കൊണ്ട് അവര് രക്ഷക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു 21-ാമത്തെ ഇതിനകത്ത് പറയുന്നത്. അപ്പൊ അത് അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അർജുനന് മാത്രമല്ലല്ലോ സ്വപ്നം, അത് ദേവന്മാര് സ്വപ്നം കാണുന്നതല്ലല്ലോ അത്. അതെ അങ്ങനെ ഓരോരോ പോയിന്റുകൾ ഓരോരുത്തർ പറയുമ്പോ കണ്ടോ എത്ര നന്നായിട്ട് വരുന്നുണ്ട് ചർച്ച. അതാ പറയണേ, എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ വേണം. പറയൂ. ഇത് പറഞ്ഞ പോലെ തന്നെ എല്ലാ ദേവഗണങ്ങളും ഋഷിമാരും നേരത്തെ ബ്രജിഷ്ണു പറഞ്ഞ പോലെ എല്ലാം വ്യത്യസ്തമായ കാര്യങ്ങളെ അർജുനൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേ സമയത്ത് അർജുനൻ വ്യക്തമായിട്ട് ഞാനും ഇത് കാണുന്നുണ്ട്, ജ്വലിക്കുന്നതായും ഞാനും കാണുന്നു എന്ന നിലയിൽ പറയുന്നുണ്ട്. അവരുടെ സ്തുതിയെ അർജുനൻ കേൾക്കുന്നുണ്ട്, കാണുക മാത്രമല്ല അത് ചെവി കൊണ്ട് കേൾക്കുന്നുണ്ട്. ചിലരുടെ ഭയത്തെയും കാണുന്നു. അങ്ങനെയുള്ള വിവിധമായ വികാരങ്ങളും
സ്തുതികളും മറ്റുള്ളതെല്ലാം ഇവർ കാണുന്നുണ്ട്. പിന്നെ ഗ്രഹസമൂഹങ്ങളെയും കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. സിദ്ധര്, സാധ്യര്, അങ്ങനെയുള്ള എല്ലാ ഗന്ധർവന്മാര് അല്ലേ? അതെ. അവരുടെ എല്ലാം വൈദിക സ്തുതികളെയും ഇവിടെ വിവരിക്കുന്നുണ്ട്. വ്യത്യസ്തമായ സ്തുതികൾ, അവരുടെ വികാരങ്ങൾ, അവരുടെ കാര്യങ്ങൾ, തീർച്ചയായിട്ടും അവരുടെ സംഭ്രാന്തി, പ്രത്യേകിച്ചും രൂപം കണ്ടിട്ട് ഞാൻ മാത്രം കാണുന്നതാണെങ്കിൽ അവരും കണ്ടിട്ടുള്ള അവരുടെ സംഭ്രാന്തിയും കൃത്യം പറയുന്നുണ്ട്. അതെ. അപ്പൊ ഇത് യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നമുക്ക് അപ്പോ ബോധ്യാവണോ? തീർച്ചയായിട്ടും. ഹരേ കൃഷ്ണ. അപ്പോ എന്നാല് അർജുനൻ ഇപ്പൊ പറഞ്ഞു, ഇതൊന്ന് അവസാനിപ്പിച്ച് തരൂ കൃഷ്ണ എന്നുള്ള പോലെ പ്രാർത്ഥന റിക്വസ്റ്റ് ചെയ്തു. പക്ഷേ എന്താ ഉണ്ടാവണേ ഇവിടെ? അർജുനനെ കൂടുതൽ വിസ്മയിപ്പിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങൾ കാണപ്പെടുകയാണ്. 26ഉം 27ഉം ശ്ലോകങ്ങള്. അമീജത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാലസംഘൈ ഭീഷ്മോ ദ്രോണസൂതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരഭിയോധമുഖ്യൈ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി കരാളാനി ഭയാനകാനി കേചിദ്വിലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈ. വിചിത്രമായ കാഴ്ചയാണ് അർജുനൻ ഇപ്പൊ കാണുന്നത്. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മര്, ദ്രോണര്, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരും എല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്കളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. ചൂർണിതൈരുത്തമാങ്കൈ എന്നാ പറഞ്ഞത്. പൊടിയാവണു അവരുടെ തലകളൊക്കെ. കൊടുങ്കാറ്റിനൊപ്പം പോകുന്ന പോലെ എല്ലാവരും ആ വായ്ക്കുള്ളിലേക്ക് കടക്കാണ്. തലകളൊക്കെ പൊടിയുന്നതായിട്ട് കാണുകയാണ്. ഇവിടെ എന്താ പറയണേ? അർജുനന് ഒരു വിചാരം ഉണ്ടായിരുന്നു അല്ലെ, ഞാനാണ് ഇവരെയൊക്കെ വധിക്കേണ്ടത് എന്നുള്ളത്. പക്ഷെ ഇവിടെ ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്, നീയാണ് ഇവരെ വധിക്കാൻ പോകുന്നത് എന്ന ചിന്ത മാറ്റൂ എന്ന് കാണിക്കാനാ. ഇവരെല്ലാം മുമ്പേ മരിച്ചു, നീ എന്റെ കയ്യിലെ ഒരു ആയുധം മാത്രാണ്, അവരെങ്ങനെ പോയാലും വധിക്കപ്പെടുക തന്നെ ചെയ്യും എന്നുള്ള സൂചനയാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോ ഇത് തന്നെയാണ് ഭഗവാൻ ഈ വിശ്വരൂപത്തോടെ കാണിച്ചു കൊടുത്തത്. ഭീമാകാരമായി നിൽക്കുന്ന വിശ്വരൂപന്റെ വായിലേക്ക് എല്ലാവരും ഞെരിഞ്ഞമരുന്നത് കാണുകയാണ്. 28 യഥാ നദീനാം ബഹവം പുവേഗ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീര വിശന്തി വക്ത്രാണ്യഭിവിജ്വലന്തി. ഇപ്പോ ഈ എന്താ പറയാ, ഭഗവാൻ അർജുനനോട് പറഞ്ഞ കർമ്മയോഗം അല്ലെ, സ്വധർമ്മം കൃത്യമായിട്ട് പാലിക്കണവര്, അതായത് ഇപ്പൊ ക്ഷത്രിയ ധർമ്മം കൃത്യമായിട്ട് പാലിച്ച് ഈ യുദ്ധത്തിൽ വന്നിട്ടുള്ളവര്, ക്ഷത്രിയര് കൃത്യമായിട്ട് തന്റെ സ്വധർമ്മം പാലിച്ചവര്, ഒപ്പം ഭഗവാനിൽ മനസ്സ് വെച്ചിട്ട് കർമ്മം ചെയ്യണവര് അല്ലെ, പരമാത്മാവാകുന്ന വിശ്വരൂപനിലേക്ക് നദികളെ പോലെ, നദികള് സമുദ്രത്തിലേക്ക് ഒഴുകി എത്തുന്ന പോലെ എന്നാണ് പറയണേ. ഈ ക്ഷത്രിയന്മാര് വീരസ്വർഗം നേടാണ് ചെയ്യണേ. അതാ ഇവിടെ 28ാമത്തെ ശ്ലോകം പറയണത്. അപ്പൊ നമ്മുടെ ആ ജീവിത ലക്ഷ്യം എന്താണെന്ന് അറിഞ്ഞിട്ട് ഭഗവത് സ്മരണയോടെ സ്വധർമ്മം കൃത്യമായിട്ട് അനുഷ്ഠിക്കുന്നവരെ കുറിച്ചിട്ടാണ് 28ാമത്തെ ശ്ലോകത്തിൽ പറയണത്. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്കളിലേക്ക് കടക്കുന്നു. അവര് പുണ്യം ചെയ്ത അവരാണ്, ആത്മാക്കളാണ്. ഇനി അല്ലാത്തവരെ പറ്റിയിട്ടാണ് 29ാമത്തേല് പറയുന്നത്. 29ാമത്തെ ശ്ലോകം പറയുന്നത്, യേഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗ തഥൈവ നാശായ വിശന്തി ലോകാസ്തവാപി വക്ത്രാണി സമൃദ്ധവേഗ. അപ്പൊ മനുഷ്യജന്മത്തിന്റെ മൂല്യം അറിയാത്തവരെ കുറിച്ചുള്ളതാ. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ അനുസരിച്ചുള്ള മരണമാണ് ഓരോരുത്തർക്കും ലഭിക്കണത് അല്ലെ. ഇപ്പൊ അങ്ങനെയുള്ളവര് എന്താ ചെയ്യാ, ഈയാമ്പാറ്റകള് അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ ഈ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു എന്നാ അതിന്റെ അർത്ഥം. നരകങ്ങളിൽ പതിച്ച് പിന്നെ നീച ജന്മങ്ങളിലേക്ക് പോകുന്നു എന്നാ കാണിക്കുന്നത്. അപ്പോ ഈ ഈയാമ്പാറ്റകള്
തീ കാണുമ്പോൾ അത് ആഹാരമാണ് വിചാരിച്ചിട്ട് ഓടി വരും അല്ലെ, പറന്ന് അതിൽ വീണ് നശിച്ചു പോകും. അതേപോലെയാണ് പുണ്യാത്മാക്കൾ അല്ലാത്ത പേരുണ്ടല്ലോ, പുണ്യം ചെയ്ത രാജാക്കന്മാര് എന്താ ഉണ്ടാവണേ, ഈ നദികളൊക്കെ സമുദ്രത്തിലേക്ക് പോകുന്നത് പോലെ അവര് ഭഗവാനിലേക്ക്, അവരെങ്ങനെയാണ് കർമ്മം യോഗമായിട്ട് അല്ലെ, കർമ്മയോഗം അനുഷ്ഠിച്ചു വന്നവരാണ് അവര് സ്വധർമ്മമൊക്കെ കൃത്യമായി ചെയ്തു, ഒപ്പം ഭഗവാനിൽ മനസ്സ് വെച്ചുകൊണ്ട് പ്രവർത്തിച്ചു. അങ്ങനെയുള്ളവർക്ക് നദികള് സമുദ്രത്തിലോട്ട് പോകുന്നത് പോലെ ആ ഭഗവാനിലേക്ക് ചേരും. അതായത് അവർക്ക് വീരസ്വർഗം കിട്ടുന്നു. അതല്ലാത്തവർക്കോ, അല്ലാത്തവർക്കാണ് ഈ ഈയാമ്പാറ്റകള് ഈ തീയിൽ വന്നിട്ട് ചാടുന്ന പോലെയാണ്. ആ അഗ്നിജ്വാലകൾ ഉതിരുന്ന ആ വായികളിലേക്ക് ഇങ്ങനെ കൊടുങ്കാറ്റിൽ പറന്നെത്തുന്നത് പോലെ എത്തിയിട്ട് അവരൊക്കെ അങ്ങനെ തീയിൽ വീണ് നശിക്കുകയാണ് ചെയ്യണത്. അതിന്റെ സൂചന എന്താണ്? നരകങ്ങളിൽ പതിക്കാണ് അങ്ങനെയുള്ളവര് അല്ലെ. പിന്നെ നീച ജന്മങ്ങളാ അവർക്ക് കിട്ടുന്നത്, നല്ല ജന്മങ്ങളല്ല പിന്നീട് കിട്ടുന്നത്. അപ്പൊ സമസ്ത പ്രപഞ്ചത്തിനെയും നക്കി തുടയ്ക്കുന്നതായിട്ട് കാണുകയാണ് അർജുനൻ. 30-ാമത്തെ ശ്ലോകം. ലേലിഹ്യസ്വേഗ്രസമാനസമന്ത ലോകാൻ സമഗ്രാൻ വദനൈർജ്വലദ്ഭി തേജോഭിരാപൂര്യ ജഗൽ സമഗ്രം ഭാസസ്തവോഗ്രാപ്രതപന്തി വിഷ്ണു. ഉഗ്രപ്രഭാവത്തില് ആകെ ചുട്ടുപൊള്ളുന്നതായിട്ടാണ് അർജുനന് തോന്നണത്. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് ഈ പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു എന്ന്. അപ്പോ എല്ലാം തീയിന്റെ നടുവിലാണ് നിക്കണേ എന്നുള്ള പ്രതീതി അർജുനന് അല്ലെ. ആകെ ചുട്ടുപൊള്ളാണ്, ഇത്രയും ഉഗ്രപ്രഭാവം കണ്ടിട്ട് തോന്നാണ്. അതാ ഇവിടെ പറയണേ. ഇവിടെ യുദ്ധത്തിന്റെ ഭാവി ഫലങ്ങളെ വിശ്വരൂപത്തിൽ അർജുനൻ കാണുന്നു. മുമ്പത്തെ വിഭാഗത്തിലേക്കുള്ള ലിംഗ 26-27. മുമ്പത്തെ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ അർജുനന് കാണാൻ താല്പര്യമുള്ള കാര്യങ്ങൾ കാണിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ഇപ്പോൾ അർജുനൻ കാണുന്നത് എതിർകക്ഷിയിലെ നേതാക്കളും, അതായത് ഭീഷ്മര്, ദ്രോണര്, അവർക്കൊന്നും മരണമില്ല അല്ലെ, ഒരിക്കലും അവരെ തോൽപ്പിക്കാനും സാധ്യമല്ല. അങ്ങനെയുള്ളവര് പോലും അല്ലെ ഭഗവാന്റെ ആ കരാളമായിട്ടുള്ള ആ വായ്കളിലേക്ക് ഇങ്ങനെ ഭയാനകമായിട്ടുള്ള ആ രൂപത്തിലേക്ക് ഇങ്ങനെ കടന്നു പോവാണ്. പിന്നെ അവരുടെ ശിരസ്സുകളൊക്കെ എന്താ ഉണ്ടാവണേ? ചൂർണിതൈരുത്തമാങ്കൈ, ചൂർണം പോലെയായി ഉത്തമാംഗം അല്ലേ. ശിരസ്സൊക്കെ ഇങ്ങനെ പൊടി പൊടിയാവാണ്. അങ്ങനെ ആണ് കാണുന്നത്. അപ്പൊ എല്ലാവരും അജയ്യൻ എന്ന് കരുതപ്പെടുന്ന ഭീഷ്മരും തകരുമെന്നും ഇവിടെ പരാമർശിക്കുന്നു. അതുപോലെ കർണനും. മറുപക്ഷത്തെ ഭീഷ്മരെ പോലെയുള്ള മഹാനായ യോദ്ധാക്കൾ മാത്രമല്ല, അർജുനന്റെ പക്ഷത്തെ ചില മഹാവീരന്മാരും നശിപ്പിക്കപ്പെടും. അതാണ് ഇവിടെ കാട്ടിക്കൊടുക്കുന്നത്. 2 സാമ്യങ്ങൾ ഇവിടെ പറയാണ്. യുദ്ധത്തിൽ താൻ കാത്തിരുന്ന വിജയം അർജുനന് കാണാൻ കഴിയും എന്ന് സൂചിപ്പിക്കുകയാണ്. പിന്നെയോ നദിയുടെ തിരമാലകൾ നദികള്, ഇവിടെ ഇത്തിരി തെറ്റുണ്ട് കേട്ടോ. നദികള് സമുദ്രത്തിലേക്ക് ഒഴുകുന്ന പോലെ. പിന്നെയോ ജ്വലിക്കുന്ന തീയിൽ പാറ്റകള് അല്ലെ, തീ കാണുമ്പോ ഈയാമ്പാറ്റകള് അല്ലെങ്കിൽ മഴപ്പാറ്റകള് ഇങ്ങനെ ഓടി അടുക്കും അല്ലെ, നശിച്ചു പോകും. അതാ വിശ്വരൂപം, കാലരൂപ എല്ലാം. ഭഗവത്ഗീത 30. എല്ലാ വശത്തു നിന്നും എല്ലാ ആളുകളെയും വിഴുങ്ങുന്നു. അപ്പൊ താൻ കണ്ടതിനെ സ്വയം പറഞ്ഞതിന് ശേഷം ആ രൂപത്തോട് തന്നെ ചോദിക്കാണ്, അങ്ങ് ആരാണ്? ഈ ഭയപ്പെടുത്തുന്ന ഈ കരാളമായിട്ടുള്ള ഈ രൂപം ആരാണ്, എന്താണ് എന്ന് അർജുനൻ ചോദിക്കാണ്. 31-ാമത്തെ ശ്ലോകം. ആഖ്യാഹിമേ കോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവവര പ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ഈ വിശ്വരൂപം കാണുന്നത് വരെ ഇത്രയൊന്നും ഭഗവാന്റെ മഹത്വം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല അർജുനന് അല്ലെ. ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ കാണിച്ച് ഒരു അഡ്വഞ്ചർ കാണിക്കൂ എന്നുള്ള പോലെയാണ് അല്ലെ വിശ്വരൂപം കാണിച്ചു തരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. പക്ഷെ ഇപ്പോഴോ ഇതൊരു ഹൊറർ ഷോ ആയിട്ട് മാറിയിരിക്കുകയാണ് അല്ലെ. അപ്പോ അർജുനനില് ഏവരെയും
ഈ ഭീതി ഉണ്ടെന്ന് വെച്ചാലും എല്ലാവർക്കും ഭഗവാന്റെ ആ ചിന്ത്യ ശക്തി കണ്ടിട്ട് എല്ലാവരും ഭക്തിയിലേക്ക് ഉയരാൻ ഈ വിരാട് രൂപം സഹായിക്കും അല്ലെ. ഇപ്പോ ദേവശ്രേഷ്ഠ ഈ പ്രപഞ്ചത്തിന് മുഴുവനും ആരംഭ സ്ഥാനമായിട്ടിരിക്കുന്ന അങ്ങയെ വ്യക്തമായി അറിയാൻ ഇപ്പോഴത്തെ രൂപമാറ്റം കൊണ്ട് സാധിക്കുന്നില്ല. എന്താണ് അങ്ങ് ഉദ്ദേശിച്ചത്? എനിക്ക് അങ്ങ് തന്നെ പറഞ്ഞു തരൂ, എന്താണ് ഇതിന്റെ സൂചന? അതാണ് ഈ ശ്ലോകത്തില് അർജുനൻ ചോദിക്കുന്നത്. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോ ഭയപ്പാടോടെ അർജുനൻ 2 ചോദ്യങ്ങളാ ചോദിക്കണത്. താങ്കൾ ആരാണ്? എന്താണ് താങ്കളുടെ ദൗത്യം? എന്തുകൊണ്ടാണ് അർജുനൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? കാരണം കൃഷ്ണൻ തന്റെ സുഹൃത്തായും പരമപുരുഷനായും അർജുനനെ അറിയാമായിരുന്നിട്ടും കൃഷ്ണൻ പ്രദർശിപ്പിച്ച വിവിധ രൂപങ്ങൾ അദ്ദേഹത്തെ അമ്പരപ്പിച്ചു അല്ലെ. ഇത്രയ്ക്കൊന്നും ഉണ്ടെന്ന് വിചാരിച്ചിട്ടില്ല അല്ലെ. കരാള രൂപത്തിലേക്ക് മാറും. ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനിൽ തന്നെ എല്ലാം 14 ലോകങ്ങള്, ദേവന്മാര്, മൃഗങ്ങള് എല്ലാം കാണുക ചെയ്യണത്. ഒരു ഗ്യാപ്പില്ല അല്ലെ. ഭൂമിയും അന്തരീക്ഷം തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ നിറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അപ്പോ ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷൻ എന്നൊക്കെ അർജുനനെ ഓൾറെഡി അറിയാം. എന്നാലും ഇത് ഒരു വിസ്മയിപ്പിക്കുന്ന, അമ്പരപ്പിക്കുന്ന ഒരു ദൃശ്യം തന്നെയായിരുന്നു എന്നാണ്. അപ്പൊ ഇത്രയൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു അല്ലേ. അങ്ങ് ആരാണ്? എന്താണ് ഈ രൂപം കൊണ്ട് അങ്ങയുടെ ദൗത്യം എന്താണ്? അങ്ങ് എന്താണ് സൂചന നൽകുന്നത് എന്നൊക്കെ ചോദിച്ചു. അതിന് അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ ഉത്തരം പറയാണ്. 32-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ധൃതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ അവസ്ഥിതാ പ്രത്യനീകേഷു യോദ്ധാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അപ്പൊ ആരൊക്കെ സംഹരിക്കപ്പെടണമെന്നുള്ളത് മുമ്പേ തീരുമാനിച്ചു കഴിഞ്ഞു. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ പ്ലാൻ അനുസരിച്ചാണ് നടക്കുള്ളൂ അല്ലെ. ഏത് ചെറിയതായാലും വലിയ കാര്യങ്ങളായാലും എല്ലാം ആ പരമപുരുഷന്റെ ആ പ്ലാനാണ് ഇവിടെ നടപ്പാക്കപ്പെടുന്നത്. അതല്ലെങ്കിൽ ഭഗവാന്റെ സങ്കല്പമാണ് എല്ലാം ഇവിടെ നടപ്പാക്കപ്പെടുന്നത് അല്ലെ. മരണത്തിനെ നീട്ടിക്കൊണ്ടു പോകാനൊക്കെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നമ്മൾ ജനിക്കുമ്പോ തന്നെ മരണം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെ. കാലസ്വരൂപനായിരിക്കുന്ന തന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇവിടെ സംഹാരം നടക്കുന്നത്. അർജുനനോട് പറയാണ്, നീ ഒരു നിമിത്തമാണ്, ഇവരെയെല്ലാം ഞാൻ വധിച്ചു കഴിഞ്ഞു എന്ന് ഭഗവാൻ സൂചന നൽകുകയാണ്. എന്താ പറയുന്നത്? ഞാൻ ഇവരെ കൊല്ലാൻ പോകുന്നു എന്ന മിഥ്യാധാരണ മാറ്റിക്കോളൂ അർജുന. ഞാൻ നിന്നെ ഒരു ആയുധമാക്കിയിരിക്കുന്നു. അർജുനന് എന്തായിരുന്നു ഭയം? എനിക്ക് പാപമേൽക്കും, ഞാൻ ഈ പൂജനീയരായവരെയൊക്കെ വധിച്ചാല് എനിക്ക് പാപമേൽക്കില്ലേ എന്നായിരുന്നു. അപ്പോള് ആ മിഥ്യാധാരണയൊക്കെ മാറ്റിക്കോളൂ അർജുന. നീയല്ല ഇവരെയൊക്കെ വധിക്കുന്നത്. നിനക്ക് ചിലപ്പോ ശരീരത്തിനെയൊക്കെ മുറിവേൽപ്പിക്കാൻ സാധിക്കും, പക്ഷെ ജീവനൊക്കെ എടുക്കുന്നത് ഞാനാണ്. നീ എന്റെ കയ്യിലെ ഒരു ആയുധമാണ്. അതിനാൽ നിനക്ക് യശസ് ലഭിക്കട്ടെ എന്ന് പറയാണ്. 33-ാമത്തെ ശ്ലോകം. തസ്മാത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭൂങ്ക്ഷ രാജ്യം സമൃദ്ധം മയൈവൈദേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാവുന്നതേയുള്ളൂ സവ്യസാചിൻ. അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനായിട്ടുള്ള ആളാണ് സവ്യസാചിൻ അല്ലെ. അപ്പോ പറയാണ്, യശസ് നിനക്ക് വേണം, അതിനു വേണ്ടിയാ ഇവരെയൊക്കെ ഞാൻ മുമ്പേ വധിച്ചു കഴിഞ്ഞു. പറയും, മഹാഭാരതത്തിൽ പറയുന്നുണ്ട് അല്ലെ,
ഈ അർജുനന്റെ മുമ്പില് അമ്പെയ്യാനായിട്ട് നിൽക്കുന്ന ആ യോദ്ധാവിനെ ഭഗവാൻ കൃഷ്ണൻ ഒന്ന് നോക്കിയാ മതി, അവരുടെ എല്ലാ ഊർജവും ഓജസ്സും തേജസ്സും എല്ലാം നഷ്ടപ്പെട്ടു അതോടെ. പിന്നെ അർജുനൻ വെറുതെ ഒന്ന് അമ്പെയ്യ മാത്രമേ വേണ്ടൂ. അങ്ങനെയായിരുന്നു അവിടെ യുദ്ധക്കളത്തിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഭഗവാന്റെ ആജ്ഞ ശിരസ വഹിക്കുന്നു എന്ന ചിന്തയിലെ യുദ്ധം ചെയ്യാം. അങ്ങനെ ഇവരെ വധിക്കാം, നീ ജയിക്കുക തന്നെ ചെയ്യും. അനാവശ്യ ചിന്തകള്, ഞാനെന്ന അഹങ്കാരം, അതൊക്കെ കളയാം. നീ എന്റെ കയ്യിലെ വെറും ഒരു ഉപകരണമായി മാറിയാൽ മതി എന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. ആരെല്ലാമാണ് വധിക്കപ്പെടുന്നത് എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയാണ് 34-ാമത്തെ ശ്ലോകം. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനഭിയോധവീരാൻ മയാ ഹതാംസ്ത്വം ജഹിമാവ്യധിഷ്ഠ യുദ്ധ്യസ്വജേതാസിരണേ സപത്നാൻ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട, നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. ഭഗവാൻ ഇത് ചെയ്തു എന്ന് ചിന്തിക്കുമ്പോള് നമ്മൾ സ്വതന്ത്രരാവും അല്ലേ. ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് വരുമ്പോഴാ നമ്മുടെ തലയിൽ വലിയ ബേർഡൻ ആവണത് അല്ലെ. അപ്പൊ നീ കൊല്ലുന്നുവെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക മാത്രമേ വേണ്ടൂ. ശരീരത്തിന് മുറിവേൽപ്പിക്കാനല്ലേ നിനക്ക് സാധിക്കുള്ളൂ. ജീവനെ എടുക്കുന്നത് ആരാ? ഭഗവാനാ അല്ലെ. അപ്പോ അങ്ങനെ നമ്മൾ ചിന്തിക്കണം. ഈ യുദ്ധം മാത്രമല്ല, ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഞാൻ ഭഗവാന്റെ കയ്യിലെ ഒരു ആയുധാണ്, ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത്, ഭഗവാൻ എന്നെ ഉപയോഗിച്ചിട്ട് എനിക്ക് അത് ചെയ്യാനുള്ള കഴിവ് തന്നു, ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത് എന്ന് ചിന്തിക്കുമ്പോഴ് നമ്മൾ ഫ്രീ ആയി. പിന്നെ അല്ലേ, നമുക്ക് പാപഭാരം ഉണ്ടാവില്ല, പുണ്യം ഉണ്ടാവില്ല, രണ്ടും വേണ്ട അല്ലേ നമുക്ക്. അപ്പോ ഞാൻ ചെയ്യുന്നു എന്നുള്ള അഹങ്കാരത്തോട് ചെയ്യുമ്പോഴാണ് പാപഭാരം നമുക്ക് ഉണ്ടാവുക. അപ്പൊ അതാണ് ഭഗവാൻ ഇവിടെ സൂചിപ്പിച്ചു കൊടുക്കണത്. ഈ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത്, ഞാൻ വെറും ഭഗവാന്റെ കയ്യിലൊരു ടൂളാണ് എന്ന് ചിന്തിക്കുക. ഇത് തന്നെയാണ് മുക്തി എന്നുള്ളത്. അപ്പൊ ഇവിടെ എന്താ പറയണേ? പ്രായോഗിക ഉപയോഗം. പരമാത്മാവെന്ന നിലയിൽ ഭഗവാൻ കൃഷ്ണൻ തന്റെ ഇഷ്ടപ്രകാരം എല്ലാ പ്രപഞ്ച സംഭവങ്ങളെയും നിയന്ത്രിക്കുന്നു. കാലം എന്ന നിലയിൽ അദ്ദേഹം എല്ലാറ്റിനെയും നാശത്തിലേക്ക് തള്ളിവിടുകയാണ്. ശ്ലോകം 11:32 അർജുനന്റെ 2 ചോദ്യങ്ങൾക്കുള്ള കൃഷ്ണന്റെ ഉത്തരം. ഞാനായിരിക്കുന്നു കാലം, ഞാൻ കാലമാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. ദൗത്യം എന്താണ്? എല്ലാത്തിനെയും നശിപ്പിക്കുക അല്ലെ. പാണ്ഡവരൊഴികെ എല്ലാ ലോകങ്ങളിലുമുള്ള എല്ലാ ആളുകളും നശിക്കുന്ന പറയണേ കൃഷ്ണന്റെ പദ്ധതി. അപ്പൊ അർജുനൻ യുദ്ധം ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ചു, അനിശ്ചിതത്വത്തിലായിരുന്നു. എന്നാൽ അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിലും കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ എല്ലാവരുടെയും മരണം നടക്കുക തന്നെ ചെയ്യും. കാരണം അതാണ് കൃഷ്ണന്റെ പ്ലാൻ. സമയം, കാലം, എല്ലാത്തിനെയും നശിപ്പിക്കുന്ന കാലസ്വരൂപനായിട്ടാണ് അല്ലെ ഭഗവാൻ ഇവിടെ ആവിർഭവിച്ചേക്കണത്. പരമാത്മാവിന്റെ ആഗ്രഹത്താൽ എല്ലാ പ്രകടനങ്ങളും നശിപ്പിക്കപ്പെടേണ്ടതാണ്. അതാണ് പ്രകൃതി നിയമം. അപ്പൊ ഗ്രൂപ്പ് പ്രവർത്തനം ഇവിടെയുണ്ട്. ഗ്രൂപ്പ് പ്രവർത്തനം. കാലോസ്മി ലോകക്ഷയകൃത്, ലോകങ്ങളെ നശിപ്പിക്കുന്നവനാണ് ഞാൻ എന്ന പദത്തിന്റെ പ്രാധാന്യം ചർച്ച ചെയ്യൂ. കാലോസ്മി ലോകക്ഷയകൃത്, അതായത് ലോകങ്ങളെ എല്ലാത്തിനെയും നശിപ്പിക്കുന്ന കാലമാണ് ഞാൻ എന്ന് ഭഗവാൻ പറഞ്ഞു. അതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാമോ? എന്താ പറയാ അതിനെപ്പറ്റി? എല്ലാം ഭഗവാന്റെ പ്ലാനാണ്, എല്ലാം അതനുസരിച്ചാണ് എല്ലാം അല്ലെ ആവിർഭവിച്ചത്. ഒക്കെ നശിക്കുക തന്നെ ചെയ്യും അല്ലെ. കാലം എല്ലാത്തിനെയും നശിപ്പിക്കും അല്ലെ. അപ്പൊ ഭഗവാൻ ഇവിടെ കാലസ്വരൂപനായിട്ടാ വന്നേക്കണേ. ഈ യുദ്ധക്കളത്തിന് സന്നിഹിതരായിട്ടുള്ളവരെല്ലാവരും പാണ്ഡവരൊഴികെ എല്ലാവരും തന്നെ നശിക്കും എന്ന് ഇവിടെ സൂചന കിട്ടിയത്.
വേറെന്താ പറയാൻ പറ്റുക? ഹരേ കൃഷ്ണ മാതാജി. പറയൂ. മുന്നേയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നില്ല 9ാമത്തെ അധ്യായത്തില് പിന്നെ ഞാൻ ഭഗവാന്റെ കടാക്ഷം നടക്കുമ്പോൾ ഇവിടെ സൃഷ്ടി ആരംഭിക്കുന്നു. പിന്നെ ബ്രഹ്മാവിന്റെ മഹാകൽപ്പത്തിന്റെ അന്ത്യത്തിൽ എല്ലാവരും ഭഗവാനിലേക്ക് ആ പ്രളയത്തിൽ എല്ലാവരും നശിച്ചിട്ട് ഭഗവാനിലേക്ക് വരുന്നു. അപ്പം ഭഗവാൻ തന്നെയല്ല ആത്യന്തികമായിട്ട് എല്ലാവരുടെയും പിന്നെ സൃഷ്ടി നടത്തുന്നതും നശിപ്പിക്കുന്നതും. ആ ഒരു ഭൗതിക ശരീരം നശിപ്പിച്ച് തന്നിലേക്ക് ഇതാക്കുന്നു ഭഗവാൻ തന്നെ. കാലരൂപത്തിൽ ഇപ്പൊ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ചിട്ടല്ലേ പറയേണ്ടി വരിക? പ്രഭവവും പ്രളയവും എല്ലാം ഭഗവാനിൽ തന്നെയാണ്. അത് ഓൾറെഡി നമുക്കറിയാം. ലോകങ്ങളെ നശിപ്പിക്കുന്നവനാണ് ഞാൻ എന്ന് പറയുന്നു. ആ രൂപമാണ് ഇപ്പൊ കൈക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അർജുനൻ ഇവിടെ ചോദിക്കുകയല്ലേ ചെയ്യണത്, ഈ പ്രപഞ്ചം മുഴുവനും ആരംഭസ്ഥാനമായിട്ടുള്ള അങ്ങയെ വ്യക്തമായി അറിയാൻ ഇപ്പോഴത്തെ ഈ രൂപമാറ്റം കൊണ്ട് എന്താണ് അങ്ങ് ഉദ്ദേശിച്ചത്? അങ്ങ് തന്നെ പറഞ്ഞു തരൂ, എന്താണ് ഇതിന്റെ സൂചന എന്നൊക്കെ അർജുനൻ ചോദിച്ചു. അപ്പോഴാണ് ഈ പറയണത് ഭഗവാൻ ഉത്തരം പറഞ്ഞത്, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ് ഞാൻ. ഈ കാണുന്ന ജനങ്ങളെ ഒക്കെ നശിപ്പിക്കുക, അതിനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിട്ടുള്ളത് ഇപ്പോ എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പോ അതിനെ കുറിച്ചാണ് പറയേണ്ടി വരിക. ആരൊക്കെ സംഹരിപ്പിക്കപ്പെടണമെന്ന്, ഈ യുദ്ധത്തില് ആരൊക്കെ ഇല്ലാതാവണമെന്ന് ഭഗവാന്റെ മുമ്പേ കൂട്ടി പ്ലാൻ ഉണ്ട്. അതിനനുസരിച്ചാണ് നടക്കുക. അതല്ലാതെ അർജുനൻ വിചാരിക്കണേ ഞാനാണ് എല്ലാവരെയും വധിക്കുന്നത്, എനിക്കാണ് പാപമേൽക്കുക, എന്റെ പൂജനീയരായ ഗുരുജനങ്ങളെ ഞാൻ എങ്ങനെ അസ്ത്രം കൊണ്ട് നേരിടും എന്നൊക്കെ അർജുനൻ ഞാനാണ്. അപ്പൊ അതല്ല വേണ്ടത്. ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത്. എല്ലാ സങ്കല്പവും ഭഗവാന്റെ നടപ്പാക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്നോർക്കുമ്പോൾ നമ്മൾ ഫ്രീ ആവും, നമ്മൾ സ്വതന്ത്രരായി, മുക്തി കിട്ടി നമുക്ക്. അങ്ങനെ നമ്മൾ ചെയ്യണം. അപ്പൊ അതിനുള്ള ആ ആ യുദ്ധക്കളത്തിലുള്ളവര്, പാണ്ഡവരൊഴികെയുള്ളവരെ ഒക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സന്നിഹിതനായിട്ടുള്ള ആ കാലസ്വരൂപനായിട്ട് ഭഗവാൻ അവിടെ ഈ സമയം അവിടെ ഭഗവാൻ അവിടെ സന്നിഹിതനായിരിക്കുകയാണ്. അതല്ലേ പറയണ്ടേ? വേറെന്തെങ്കിലും പോയിന്റ്? അതേപോലെ ഈ അദ്ദേഹം ചോദിക്കുന്ന ആ കാലം, അപ്പൊ അർജുനന് തന്റെ ഉത്കണ്ഠയായിരുന്നു അർജുനന്റെ ഈ യുദ്ധത്തിന് വൈമുഖ്യം നേരിട്ടത്. ഉത്കണ്ഠ, താൻ നാളെ എന്താവും, തന്റെ കുടുംബക്കാരെന്താവും, അപ്പൊ അതിനെക്കുറിച്ച്, അപ്പൊ അതിന്റെ ദുഃഖ, മോഹ, ഭയ, ശോക, ഭയാവഹ, നമ്മൾ ഭാഗത്തിൽ പറയുന്ന പോലെ ഇത് ഭൂതഭാവി വർത്തമാനത്തെ കുറിച്ചുള്ള ഉത്കണ്ഠയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അപ്പോ ആ കാലം, ആ കാലത്തിന്റെ ഇതിനാണല്ലോ ഈ ഭൂതവും ഭാവി വർത്തമാനം ഉണ്ടാകുന്നത്. അപ്പൊ ആ കാലം ഞാൻ തന്നെയാണ്. അപ്പൊ ആ കാലത്തിൽ എല്ലാം സംഹരിക്കപ്പെടുന്നു. എന്റെ നിയന്ത്രണത്തിൽ ഞാൻ തന്നെയാണ് അതിന്റെ ക്ഷയകർത്താവായിട്ടുള്ളത്. അതെല്ലാം ക്ഷയിക്കുന്നതും അതും ഞാൻ തന്നെയാണ്. അപ്പൊ അതിന്റെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അത് ചെയ്യുന്നതാണെന്നുള്ള ഈ ബോധം എനിക്ക് ഉണ്ടാവേണ്ട. ഇതെല്ലാം എന്റെ മുൻകൂട്ടിയുള്ള എന്റെ തീരുമാനത്തിലാണ് നടക്കുന്നതെന്ന് അർജുനന് പൂർണ്ണ ബോധം കൊടുക്കുന്ന ഒരു 2 പദങ്ങളാണ്. ഹരിബോൾ. നല്ല പോയിന്റ്, നല്ലതായി. ഇനി എന്തെങ്കിലും പോയിന്റ് ഉണ്ടോ? ഇവിടെ എന്താ പറയണേ? സവ്യസാചി, വളരെ വിദഗ്ധമായി അമ്പുകൾ ചെയ്യാൻ കഴിയുന്നവൻ എന്നാണ്. നിമിത്ത മാത്രം എന്ന് പറഞ്ഞാൽ ഒരു ഉപകരണമാവുക. ബുദ്ധിയുടെ അടയാളം, ലോകം മുഴുവൻ ഭഗവാന്റെ പദ്ധതിക്ക് കീഴിലാണെന്ന് തിരിച്ചറിയുക. വിഡ്ഢിയുടെ മാനസികാവസ്ഥ എന്താ? സൃഷ്ടിയുടെ പിന്നിൽ ഒരു പദ്ധതിയുമില്ല, എല്ലാം ആകസ്മികമായ രൂപീകരണങ്ങളാണെന്ന് മൂഢര് വിശ്വസിക്കണത്. ശാസ്ത്രജ്ഞര് പറയണതോ ഒരു പക്ഷേ എന്നാൽ എല്ലാം വിഡ്ഢിത്തമായ ആശയങ്ങളാണ്. ഭഗവാന്റെ പദ്ധതി എന്താ? ഭാവാർത്ഥത്തിൽ നിന്ന് ലോകം മുഴുവൻ പരമപുരുഷന്റെ പദ്ധതി അനുസരിച്ച് നീങ്ങുന്നു. വേണ്ടത്ര അറിവില്ലാത്ത വിഡ്ഢികൾ പ്രകൃതി ഒരു പദ്ധതി ഇല്ലാതെ സഞ്ചരിക്കുന്നുവെന്നും എല്ലാ പ്രകടനങ്ങളും ആകസ്മികമായും രൂപീകരണങ്ങളാണെന്നും കരുതുന്നു. ഒരു പക്ഷേ ഇതുപോലെ ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നിരിക്കാം എന്ന് വിളിക്കുന്ന ശാസ്ത്രജ്ഞൻ എന്ന് വിളിക്കപ്പെടുന്ന നിരവധി പേരുണ്ട്. എന്നാൽ ഒരു പക്ഷേ എന്ന ചോദ്യമല്ല. ഈ ഭൗതിക ലോകത്ത് ഒരു പ്രത്യേക പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. എന്താണ് ഈ പദ്ധതി? ഈ പ്രാപഞ്ചിക പ്രകടനമാണ് വ്യവസ്ഥിതരായ ആത്മാക്കൾക്ക് വീട്ടിലേക്ക് മടങ്ങാനുള്ള അവസരമാണ്. അല്ലെ? ഈ പ്രപഞ്ചത്തില് ഭൗതിക ലോകത്ത് വന്നാൽ മാത്രാണ് നമുക്ക്
ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ സ്വർഗത്തിലൊക്കെ ഇരിക്കാന്ന് വിചാരിക്കുക, അവിടെ ഒരു കർമ്മവും ചെയ്യാനില്ല, അവിടെ കുറെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാം. ഇപ്പൊ നമ്മൾ കുറെ പണമൊക്കെ എടുത്തിട്ട് ഒരു ടൂറ്, ഒരു പിക്നിക്കൊക്കെ പോയി വിചാരിക്കുക, പണം കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അവിടെ അടിച്ചു പൊളിക്കാല്ലേ, 5 സ്റ്റാർ ഹോട്ടലില് അവിടെ കറങ്ങി ഇവിടെ കറങ്ങി പ്ലെയിനിൽ പോയി അങ്ങനെയൊക്കെ. പക്ഷെ പണം കഴിഞ്ഞാലോ, അല്ലെ? അത്രേ ഉള്ളൂ ഈ സ്വർഗത്തിൽ പോയിട്ട് തിരിച്ചു വരിക, സ്വർഗം. പക്ഷെ ഈ ദേവന്മാര് പോലും ഈ കലിയുഗത്തില് ഈ ഭൗതിക ലോകത്ത് വന്ന് ജനിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടാ? എന്നാ മാത്രാണ് ഭക്തിയുത സേവനം ചെയ്തിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. അല്ലാണ്ട് വേറൊരു മാർഗവും ഇല്ല. അപ്പൊ അതാണ് ഇവിടെ പറയണത്, അല്ലെ? പ്രാപഞ്ചിക വ്യവസ്ഥിതരായ ആത്മാക്കൾക്ക് ദൈവത്തിലേക്ക്, വീട്ടിലേക്ക് എന്ന് വെച്ചാൽ സ്വധാമത്തിലേക്ക് മടങ്ങാനുള്ള അവസരം, ഒരു ചാൻസ് ആണ് ഇപ്പൊ നമ്മളുടെ കയ്യിലുള്ളത്. ആ ഭൗതിക പ്രകൃതിയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന ആധിപത്യ മാനസികാവസ്ഥ ഉള്ളിടത്തോളം കാലം അവർ വ്യവസ്ഥാപിതരാണ്. അതായത് ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കണ ഈ ജീവാത്മാക്കൾക്കാണല്ലോ ക്ലേശങ്ങള്, ദുഃഖ ദുരിതങ്ങളൊക്കെ വന്ന് ഭവിക്കണത്. പക്ഷെ പരമാത്മാവിനെ അറിയാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതാ നമ്മുടെ ദൗത്യം, അതാ നമ്മുടെ കടമ, അല്ലെ? നമ്മൾ ഭഗവത് അംശമായിട്ടുള്ള ഭഗവാന്റെ നിത്യദാസരായിട്ടുള്ളവരായതുകൊണ്ട് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി കർമ്മം ചെയ്യുക, എന്നിട്ട് ഭഗവത് സേവന നിരതരാവുക, ഭഗവാനിലേക്ക് ചേരുക, ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെയാണ്. അത് ചെയ്യാനാണ് നമുക്ക് ഈ മനുഷ്യ ജന്മം തന്നേക്കണത്. കൃഷ്ണാവബോധം വളർത്താനും പരമാത്മാവിന്റെ പദ്ധതി മനസ്സിലാക്കാനും കൃഷ്ണാവബോധം വളർത്താനും കഴിയുന്ന ഏതൊരാളും ഏറ്റവും ബുദ്ധിമാനാണ്. പ്രപഞ്ച പ്രകടനത്തിന്റെ സൃഷ്ടിയും സംഹാരവും ദൈവത്തിന്റെ ശ്രേഷ്ഠമായ മാർഗനിർദ്ദേശത്തിലാണ് എല്ലാം, അല്ലേ? പറയും, ഇവിടെ ഒരു പുൽക്കൊടി അനങ്ങുന്നത് പോലും, അല്ലേ, ഭഗവാന്റെ ഇച്ഛയ്ക്ക എന്ന് പറയും. അർജുനനെ പ്രേരിപ്പിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ആഗ്രഹത്തിന് അനുസൃതമായിട്ട് പോരാടുക, ഭഗവാന്റെ ഹിതം അതാണ് നടപ്പാവേണ്ടത്, അല്ലെ? അപ്പോ ഭഗവാന്റെ ഹിതം എന്താണെന്നൊക്കെ നമ്മൾ ഈ ഭഗവത്ഗീത ശരിയായിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതാണ് യഥാർത്ഥ സന്തോഷത്തിന്റെയും യഥാർത്ഥ പൂർണ്ണതയുടെയും പാത. ഇനി എന്താ പറയണേ? അർജുനനോട് യുദ്ധം ചെയ്ത് വിജയിച്ച് രാജ്യം ആസ്വദിക്കാൻ പറയുന്നു. എന്തുകൊണ്ട്? യുദ്ധം ആഗ്രഹിക്കുന്നു, എന്റെ പദ്ധതി അറിയുക, ഞാൻ ഇതിനകം അവരെ കൊന്നു എന്ന് വാക്കുകള്. എന്തുകൊണ്ടാ രാജ്യം ആസ്വദിക്കാൻ പറയണത്? എന്തുകൊണ്ടാണ്? അതായത് ഭഗവാൻ എല്ലാവരെയും മുമ്പേ വധിച്ചു കഴിഞ്ഞു, നിനക്ക് യശസ് വേണം, ഭഗവാൻ ഒരു ക്രെഡിറ്റും വേണ്ട ഒന്നിന്റെയും. ഭഗവാന്റെ ഭക്തനാണ് ക്രെഡിറ്റ് കൊടുക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കണത്. അതുകൊണ്ടാണ് പറയണേ, നീ വെറുതെ ഒരു നിമിത്തമായിട്ട് നീ ഒന്ന് വെറുതെ ഒരു അമ്പെയ്യണ പോലെ ഒന്ന് കാണിച്ചാ മതി, ഞാൻ അവരെയൊക്കെ ഓൾറെഡി കൊന്നു കഴിഞ്ഞു എന്നാ പറയണേ. അപ്പോ ഭഗവാന്റെ ഭക്തൻ വിജയിച്ച് രാജ്യം ആസ്വദിക്കണം, യശസ് നേടണം, അതാ ഭഗവാന്റെ ഇച്ഛ, അല്ലെ? ഭക്തവത്സലനായിട്ടുള്ള ആ ഭഗവാനെ ആഗ്രഹിക്കണത് ഭഗവാന്റെ യശസ്സാണ്. അതല്ലേ അതിന്റെ അവിടെ ഉത്തരം ഉണ്ടാവുക? കൃഷ്ണൻ യുദ്ധം ആഗ്രഹിക്കുന്നു, എന്റെ പദ്ധതി അറിയുക, ഞാൻ ഇതിനകം അവരെ കൊന്നു എന്ന വാക്കുകളാൽ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ കടമ നിർവഹിക്കുക, അസ്വസ്ഥനാവരുത്. ജേതാ അസി, നിങ്ങൾ വിജയിക്കും. നിനക്ക് എന്തായാലും വിജയം ഉണ്ടാവുന്ന ഭഗവാൻ പറയണ്ടല്ലോ, എന്റെ ആയുധം എന്നതിന്റെ കീർത്തി നേടുക. അതായത് നീ എന്റെ കയ്യിലെ ഒരു ടൂളാണ്, നീ യുദ്ധം ചെയ്ത് രാജ്യം നേടി യശസ് നേടിക്കോളൂ എന്നൊക്കെ പറഞ്ഞു ഭഗവാൻ. അപ്പൊ എന്താ പറയണേ? ഭഗവാന്റെ പദ്ധതി മനസ്സിലാക്കാനും പിന്തുടരാനുമുള്ള ജീവിതം രൂപപ്പെടുത്തണം. ശ്രീല പ്രഭുപാദ് ഭാവാർത്ഥത്തിൽ പറയുന്നു, എല്ലാ പദ്ധതികളും ഭഗവാന്റെ പരമപുരുഷന്റെ ഹിതത്തിനാണ് നടക്കുക, പ്ലാൻ അനുസരിച്ചാണ്. അദ്ദേഹം തന്റെ ഭക്തരോട് വളരെ ദയയും കരുണയും ഉള്ളവനാണ്. അതിന്റെ കീർത്തി നൽകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു, അല്ലെ? ഭക്തന് യശസ് നൽകാൻ ആഗ്രഹിക്കണോ? അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ പദ്ധതി നടപ്പിലാക്കുന്ന ഭക്തനാവുക. ഭഗവാന്റെ പ്ലാൻ അനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അതിനാൽ എല്ലാവരും കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുകയും ഒരു ആത്മീയ ഗുരുവിന്റെ മാധ്യമത്തിലൂടെ പരമപുരുഷനെ മനസ്സിലാക്കുകയും ചെയ്യുന്ന വിധത്തിൽ ജീവിതം നീങ്ങണം. അപ്പോൾ നമ്മൾ ഒരു ആത്മീയ ഗുരുവിനെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുക,
കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുക. പരമപുരുഷന്റെ പദ്ധതികൾ അദ്ദേഹത്തിന്റെ കാരുണ്യത്താൽ മനസ്സിലാക്കപ്പെടുന്നു. അല്ലേ? ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം തന്നെ വേണം. ഭക്തരുടെ പദ്ധതികളും അദ്ദേഹത്തിന്റെ പദ്ധതികൾ പോലെ മികച്ചതാണ്. ഒരു ശുദ്ധ ഭക്തനും ഭഗവാനെ മനസ്സിലാക്കിയ ആള് അല്ലെ, ആൾക്ക് എല്ലാ പ്ലാനൊക്കെ ഉണ്ടാവും കൃത്യമായിട്ട്. അത്തരം പദ്ധതികൾ പിന്തുടരുകയും നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ വിജയിക്കുകയും വേണം. ചർച്ച മുറികളിലെ യുദ്ധക്കളത്തിലെ അർജുനന്റെ അവസ്ഥയുമായി ബന്ധപ്പെട്ട് കൃഷ്ണന്റെ ആയുധമാവുന്നത് ചർച്ച ചെയ്യുക. അതായത് ആദ്യത്തെ അവസ്ഥ നമ്മൾ 2-ാം അധ്യായത്തിലേക്ക് പോകേണ്ടി വരും അല്ലെ. അർജുനന്റെ അവസ്ഥ കാണണമെന്നുണ്ടെങ്കിൽ, അർജുനന്റെ വിഷാദ അവസ്ഥ കാണണമെങ്കിൽ അത് പറയണം. അർജുനന്റെ അവസ്ഥ അതായിരുന്നു. അവിടുന്ന് പിന്നെ ഭഗവാൻ ഇങ്ങനെ ഓരോരോ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ജ്ഞാനം പകർന്നു കൊടുക്കലും ഒക്കെ ചെയ്തിട്ട് ഇപ്പൊ ഉള്ള നിലയിലേക്ക് എത്തിയേക്കാണ്. അപ്പൊ എന്നിട്ടാണ് പിന്നെ ഭഗവാൻ പറയണത്, നീ വെറുതെ ഒരു ഡ്രാമ കളിച്ചാ മതി, നീ ഒന്ന് അമ്പെയ്യണ പോലെ കാണിച്ചാ മതി, ഞാൻ അവരെയൊക്കെ കൊന്നു കഴിഞ്ഞു, നീ എന്റെ കയ്യിൽ ഒരു ആയുധമാണ് മാത്രം. അപ്പൊ കൃഷ്ണന്റെ ആയുധമായതിന്റെ ഏതെങ്കിലും സംഭവങ്ങൾ അതൊന്ന് പറഞ്ഞോളൂ എല്ലാവരും. കൃഷ്ണന്റെ ആയുധമായതിന്റെ ഏതെങ്കിലും സംഭവങ്ങൾ, നിങ്ങളുടെ വ്യക്തിപരമായ അനുഭവം ചർച്ച ചെയ്യുക. അതായത് ഭഗവാൻ ആയിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചിട്ട് നമുക്ക് എന്താ അനുഭവം ഉണ്ടായേന്ന് ചർച്ച ചെയ്യാം. ആരെങ്കിലും ഒരാൾ പറയൂ. ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചപ്പോ അങ്ങനെ എന്തെങ്കിലും അനുഭവം? ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് ഈ അനാഥരായിട്ടുള്ള ഡോഗ്സ്, സ്ട്രേ ഡോഗ്സ് ഒക്കെ ഉണ്ടാവില്ലേ? ബോംബെയിലൊക്കെ ധാരാളം ഉണ്ട്. സ്ട്രേ ഡോഗ്സ് ഉണ്ടാവും ഓരോ ബിൽഡിങ്ങിന്റെ ചോട്ടിലും. അപ്പോഴ് നമ്മള് അവർക്കൊക്കെ ഇങ്ങനെ ആഹാരം കൊടുക്കുക. അവരുടെ കണ്ണിലൊക്കെ നോക്കുമ്പോ നമുക്ക് ഭഗവാനെ ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങനെ അവർക്ക് അങ്ങനെ എന്താ പറയാ, ചിലപ്പോ ഇങ്ങനെ വൂണ്ടൊക്കെ പിടിച്ചിട്ടേ നല്ല മുറിവുകളൊക്കെ വന്ന നായ്ക്കളൊക്കെ കാണാൻ പറ്റും. അവരെയൊക്കെ നമ്മള് ഒരു സ്പ്രേ ഉണ്ടാവും, ആ സ്പ്രേ അടിച്ചു കൊടുക്കുക മേല്. പിന്നെ ഫുഡൊക്കെ കൊടുക്കുക. ഡോഗ്സ് നമ്മൾക്ക് എല്ലാം തന്നിട്ടുണ്ട് അല്ലേ. നമ്മുടെ അടുത്ത് സഫീഷ്യന്റ് ആയിട്ട് ഫുഡും എല്ലാം ഉണ്ട്. അവർക്കോ സ്ട്രേ ഡോഗ്സ് പറഞ്ഞ പാവപ്പെട്ട ജനങ്ങള് മനുഷ്യരാണെന്നുണ്ടെങ്കിൽ അവര് മോഷ്ടിച്ചിട്ടെങ്കിലും ആഹാരം കണ്ടെത്തും. ഇന്നാ ഈ മൃഗങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവർക്ക് ഫുഡ് ആരെങ്കിലും കൊടുത്താലല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മള് സഹായം ആവശ്യമുള്ളവർക്ക് കൊടുക്കുക. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ എന്നെ നിയോഗിക്കണതാണ് എന്ന് സങ്കല്പിച്ചിട്ട് നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള പാവപ്പെട്ടവരെ അങ്ങനെയൊക്കെയുള്ള ആർക്കാണ് സഹായം ആവശ്യമുള്ളത് അവരെയൊക്കെ നമ്മൾ സഹായിക്കണം. അങ്ങനെയൊക്കെ നമുക്കപ്പോ നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് വളരെയധികം അനുഭൂതി ഉണ്ടാവും, സന്തോഷം തോന്നും. പിന്നെ ഹോം അസസ്മെന്റ് എന്താണ്? വിശ്വരൂപത്തെ കുറിച്ചുള്ള അർജുനന്റെ ദർശനത്തിന്റെ ഏതെങ്കിലും 4 വശങ്ങൾ വിവരിക്കുക. അപ്പൊ 4 പല തരത്തില് ഉള്ള ദർശനം കിട്ടി അല്ലെ. ആദ്യം വിസ്മയിപ്പിക്കുന്നത് 1000 സൂര്യന്മാർ ഉദിച്ചുയർന്നു, അനേകം മുഖം, അനേകം കൈകള്, അങ്ങനെ. പിന്നീട് അതെന്തായി മാറി? ഉഗ്രമൂർത്തിയായിട്ട് മാറുന്നുണ്ട്. പിന്നെയോ പിന്നെ ആ തീ പാളുന്ന വായുകളിലേക്ക് അല്ലെ എല്ലാ അവരും അല്ലെ യുദ്ധക്കളത്തിലുള്ള എല്ലാ പേരും അവിടേക്ക് ഓടി ചെല്ലുകയാണ്. കൊടുങ്കാറ്റ് കൊണ്ടുപോകുന്ന പോലെ. പിന്നെ ചൂർണിതൈരുത്തമാങ്കൈ അല്ലെ, അവരുടെ ഉത്തമാങ്കം, അങ്ങനെയൊക്കെ ഉള്ള രൂപം കണ്ടു. അങ്ങനെ ഈ ലോകത്തിനെ തന്നെ, സമസ്ത പ്രപഞ്ചത്തിനെയും നക്കി തുടയ്ക്കുന്ന പോലെയാണ് ആനാസമന്താലോകാൻ അല്ലേ. അങ്ങനെയുള്ള പല പല രൂപങ്ങള്. അതല്ല, പിന്നെ കാണുന്നുണ്ട് യഥാ നദീനാം ബഹവോംബുവേഗ. അതായത് ഈ നല്ല പുണ്യാത്മാക്കളൊക്കെ എന്താ ചെയ്യണേ?
പുണ്യാത്മാക്കളെ യോഗമായിട്ട് ചെയ്തിട്ട് വന്നവര്, സ്വധർമ്മം കൃത്യമായിട്ട് പാലിച്ച് അല്ലെ, ഒപ്പം ഭഗവാനിൽ മനസ്സ് വെച്ചിട്ടുള്ളവര്, അവരെങ്ങനെയാ ഉണ്ടാവണേ യുദ്ധക്കളത്തില്? അവര് നദികൾ ഇങ്ങനെ സമുദ്രത്തിലേക്ക് ചേരുന്ന പോലെ അവരിങ്ങനെ ഭഗവാനിലേക്ക് ചേരും. അതായത് വീരസ്വർഗം അവർക്ക് കിട്ടും. എന്നാ പുണ്യം ചെയ്യാത്തവര്, പുണ്യമില്ലാത്തവര് ആണെങ്കിൽ എന്താ ചെയ്യണേ? ഈ ഈയാമ്പാറ്റകൾ ഇങ്ങനെ തീയിൽ വീണ് നശിച്ചു പോകുന്ന പോലെ, യഥാപ്രദീപ്തം ജ്വലനം പതങ്ക വിശന്തി നാശായ സമൃദ്ധവേഗ. കുറെ പറയാനുണ്ടാവും അല്ലെ, കിട്ടും പറയാൻ. ഹരേ കൃഷ്ണ. അപ്പൊ അതൊക്കെ എഴുതിക്കോളൂ. ഹരേ കൃഷ്ണ. അതൊക്കെ ചെയ്തോളൂ നിങ്ങള്. അല്ല എഴുതല്ല, അത് ചർച്ച ചെയ്യാൻ വേണ്ടെന്ന് തോന്നണു. അതെ, ചർച്ചാ മുറികളിലെ ഗ്രൂപ്പ് ചർച്ചയ്ക്കുള്ള വിഷയമാണ്. 15 മിനിറ്റ് എടുത്തിട്ട് ചർച്ച ചെയ്യാനുള്ള വിഷയ. സ്റ്റഡി ഗ്രൂപ്പിൽ ചർച്ച ചെയ്തോളൂ. ഓക്കെ, നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ അത്രയാണ് ഇന്നത്തെ ക്ലാസ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്ന് പറഞ്ഞതിൽ വേറെന്തെങ്കിലും സംശയമുണ്ടോ? ഹരേ കൃഷ്ണ. മാതാജി, ഇന്നലെ പറഞ്ഞതില് അർജുനൻ സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറയുന്നുണ്ടായിരുന്നു, ഈ രൂപം അർജുനും ഞാനും വ്യാസപ്രസാദത്താൽ ഞാനും ഇത് കണ്ടു. ഇന്നത്തെ ഇതിൽ പറയുന്നുണ്ട് ഈ രൂപം അനേകം പേർ കണ്ടിട്ടുണ്ട് അല്ലെ, എന്ന് പറയുന്നു. അതെന്താന്നറിയോ? ഈ നമ്മൾക്ക് കാണാൻ പറ്റില്ല, നമ്മുടെ മാംസചക്ഷുസ് കൊണ്ട് കാണാൻ പറ്റില്ല. പക്ഷെ ദേവന്മാരുടെ ലെവലിലേക്ക് ഉയർന്നവര്, ഉത്തമ ഭക്തരാണ് ദേവന്മാരുടെ ലെവലിലേക്ക് ഉയരണത്. അപ്പൊ ഈ വർഗത്തിൽപ്പെട്ട ഓരോ ദേവവർഗങ്ങൾ, അസിദ്ധര്, സാധ്യര്, ഗന്ധർവര്, ദേവന്മാര് ഒക്കെ, അവരൊക്കെ ഉത്തമ ഭക്തരുടെ ലെവലിൽ വന്നവരാ. അവർക്ക് കാണാൻ പറ്റും. അവർക്ക് ദിവ്യ ചക്ഷുസ് പോലെ തന്നെയാ അവരുടെ ചക്ഷുസ്. അതുകൊണ്ടാണ് അവർക്ക് കാണാൻ പറ്റുന്നത്. ഹരേ കൃഷ്ണ. പിന്നെന്തെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി, അവര് ഭഗവാന്റെ ആ രൂപത്തിൽ തന്നെയാണ് ഉള്ളത് അല്ലെ? അവിടെ നിന്നാണ് അവര് കാണുന്നത് അല്ലെ? ആ രൂപത്തിൽ തന്നെ അല്ല, ഭഗവാന്റെ രൂപത്തിലാവണമെങ്കിൽ സാരൂപ്യം കിട്ടണം. 5 മുക്തിയല്ലേ, 5 തരം മുക്തിയല്ലേ ഉള്ളേ? സായുജ്യം, സാലോക്യം. വിശ്വരൂപത്തിന്റെ ദേവതമാരുടെ എല്ലാം ആ ബഹുമുഖങ്ങളോട് കൂടിയിട്ടാണുള്ളത് ഭഗവാൻ. അപ്പൊ ആ രൂപത്തിൽ അവരൊക്കെ ഉണ്ട് എന്നല്ലേ പറയുന്നത് ആദ്യമുള്ള ശ്ലോകങ്ങളിൽ ഭഗവാന്റെ? അത് പിന്നീടുള്ള ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, അവരുടെ ആ ഭഗവാന്റെ ആ ശരീരത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് അവര് ഭഗവാനെ കാണുകയാണ് എന്ന് പറഞ്ഞില്ലേ ഒരു ശ്ലോകത്തിലെ? അങ്ങനെ പറയുന്നുണ്ട്. അവിടുന്നാണ് അവര് കണ്ടിട്ട് പിന്നെ അതിൽ തന്നെ അവർ കണ്ടിട്ട് ഭയപ്പെടുകയാണ് ചെയ്യുന്നത്. അതെ. അത് അതിൽ ഇങ്ങനെയാണല്ലേ, ഭഗവാൻ വിശ്വരൂപത്തോളം വളർന്നപ്പോ ഈ വിശ്വത്തിന്റെ അവരിയ്ക്കുന്ന എല്ലാ ത്രിലോകങ്ങളും 3 ലോകങ്ങളിലും സിദ്ധന്മാരും ചാരണന്മാരും അവിടെ ഇരുന്നുകൊണ്ട് അതേസമയം ഭഗവാന്റെ വായയിലും അവര് കാണുന്ന, അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നോക്കുന്നതാണ്. ഈ 3 ലോകം, 14 ലോകങ്ങളും ഭഗവാന്റെ ശരീരത്തിൽ തന്നെ കാണുന്നുണ്ട്. അതെ, ശരീരത്തിന്റെ ഭാഗം തന്നെയാണല്ലോ. അവിടെ ഇരുന്നുകൊണ്ട് അതേസമയം വായിൽ തന്നെ അവരെ കാണും. അതെ, വിസ്മയം തന്നെയല്ലേ? വിസ്മയാണ്, അചിന്ത്യമാണ്. നമുക്കൊന്നും ആലോചിക്കാൻ പോലും പറ്റില്ല. ഭഗവാന് അത്രയും സർവശക്തനല്ലേ. ഭഗവാൻ എന്താ പറ്റാത്തെ? വിരാട് രൂപം. ഇന്നാരെ കഥ പറയണേ? ഹരേഷ്ണ മാതാജി, ഇന്നലെ മാതാജി മദന മോഹൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോ നല്ലൊരു ഇതായിരുന്നു പ്രഭുപാദ് പറഞ്ഞത്. കുറേ സമയം ഭഗവാന്റെ വിശേഷങ്ങള്, പിന്നെ വിഭൂതി, ഭഗവാന്റെ രസങ്ങളൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒറ്റ വാക്കിൽ പറഞ്ഞു, ഈ ഒരു ഭഗവാൻ, അതായത് ഈ ഒരു കൃഷ്ണന്റെ മദൻ മോഹന്റെ
ആ മദൻ മോഹനെ മോഹിപ്പിക്കുന്നവളാണ് ശ്രീമതി രാധാറാണി എന്ന് പറഞ്ഞപ്പോ ഒറ്റ വാക്കിൽ ശ്രീമതി രാധാറാണിക്ക് ഈ ഭഗവാന്റെ എല്ലാ കല്യാണ ഗുണങ്ങളും വന്നതാണ്. അപ്പോ ഈ മദൻ മോഹൻ ആ പേര് കിട്ടിയത് ഭഗവാന്റെ വൃന്ദാവനത്തിലെ ദിവ്യ വനങ്ങളിൽ വെച്ചിട്ട് ഭഗവാനും ഗോപികമാരോടൊപ്പം ഒക്കെ ഇങ്ങനെ ലീലകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ സമയം ഭഗവാൻ ചെറിയ ബാലലീലകളും അവരൊക്കെ യൗവന ലീലകളെല്ലാം കണ്ടിട്ട് ദേവന്മാരും എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ ഭഗവാനെ ശരിക്കും മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോ അതില് കാമദേവൻ പോലും അത് കണ്ടിട്ട് അതിശയപ്പെടും. എന്നിൽ മോഹിക്കാത്തവരാരുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ യൗവന യുക്തകളോടൊപ്പം ഈ കറങ്ങി നടക്കുന്ന ഈ ഒരു ബാലകന എന്റെ ഇതിൽ ഞാൻ മോഹിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്റെ ആ അസ്ത്രം ഉണ്ടല്ലോ അവരുടെ കാമദേവന്റെ അസ്ത്രം അതെടുത്തിട്ട് കൃഷ്ണനെ ശരിക്കും നോക്കി കൃഷ്ണനിൽ മനസ്സൂന്നി ഒരു അസ്ത്രം നമ്മളിപ്പോ ഒരു സ്ഥലത്തേക്ക് ലക്ഷ്യം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിൽ നമ്മുടെ ദൃഷ്ടി ഉറപ്പിച്ചു നിർത്തണം. അപ്പൊ കൃഷ്ണൻ തന്നെ മനസ്സും ദൃഷ്ടി ഊന്നി ആ അസ്ത്രത്തിന്റെ ഞാണ് വലിച്ച് തൊടുക്കുമ്പോൾ കൃഷ്ണന്റെ ആ അഭൗമമായ സൗന്ദര്യം കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ആയതും എല്ലാം കണ്ടിട്ട് തന്റെ മനസ്സിലും തന്റെ ദൃഷ്ടിയിൽ അത് സ്വീകരിച്ചിട്ട് അതിൽ മോഹിച്ച് കാമദേവൻ പിന്നോട്ടേക്ക് വീഴുന്നതാണ്. അതുകൊണ്ടാണ് മദനമോഹൻ എന്ന് അദ്ദേഹത്തിന് ഭഗവാന് പേര് വന്നത്. അപ്പൊ ആ മദനമോഹനെ പോലും മോഹിപ്പിക്കുന്നവളായിരുന്നു. അപ്പൊ നോക്കൂ, നന്നായിണ്ട് പ്രഭു. അപ്പൊ കൃഷ്ണനെ അവിടെ പറഞ്ഞത് കൃഷ്ണനെ മോഹിപ്പിക്കാനാണ് കാമദേവൻ അതിനു വേണ്ടി ശ്രമിച്ചത്. പക്ഷെ ആ ശ്രമിക്കുന്ന ശ്രമം അദ്ദേഹത്തിൽ ദൃഷ്ടി ഊന്നിക്കൊണ്ടാവണം എന്നുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധാലുവായിട്ട് അത് ശ്രമിച്ചു. അപ്പൊ ആ ശ്രദ്ധ പോലും അദ്ദേഹത്തെ പരിവർത്തനം ചെയ്തു. അപ്പൊ നമ്മള് ഏതൊരു ലക്ഷ്യത്തോടെയാണെങ്കിലും കൃഷ്ണൻ തന്നെ നമ്മൾ ലക്ഷ്യം വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ പരിശുദ്ധീകരിക്കപ്പെടും. ഹരേ കൃഷ്ണ. നമ്മൾ പരിശോധിക്കും. ഹരി ബോൽ. നല്ലതായിണ്ട് പ്രഭു. പ്രഭുവിന്റെ സ്ഥലം എവിടെയാ? മാതാജി, ഞാൻ കണ്ണൂരാണ്. കണ്ണൂർ സത്സംഗത്തിലാണ് ഞാൻ സേവ ചെയ്യുന്നത്. ദീക്ഷ എടുത്തിട്ട് എത്ര നാള്? മാതാജി, ഞാന് 2007 ഞാൻ 2007 ഗുരുമഹാരാജ് കണ്ണൂര് രഥോത്സവത്തിന് വന്നപ്പോ ആദ്യമായിട്ട് ദീക്ഷ എടുത്തു. പിന്നെ സെക്കൻഡ് ഇനീഷൻ എടുത്തത് 2010 മായാപൂരിൽ വെച്ചിട്ട്. ഹരിബോൾ. എന്നെക്കാളൊക്കെ എത്രയോ സീനിയറാണ്. ഞാൻ വളരെ ഇപ്പൊ നേരത്തെ മാതാജി പറഞ്ഞില്ലേ ഒരു നിമിത്താണെന്ന്. അപ്പൊ ഈ സത്സംഗത്തിൽ നിന്ന് നമ്മള് ഞാനത് പറയുമ്പോ നമുക്ക് ഇങ്ങനെ ഓർമ്മ വരുന്നതാണ് മാതാജി. ഇപ്പൊ എനിക്കൊക്കെ പരിമിതി ഉണ്ട്, ഇത് മനസ്സിലാക്കാവുന്ന പരിമിതി. വളരെ വിദ്യാഭ്യാസപരമായും എല്ലാം വളരെ പിന്നോട്ടുള്ള ആളാണ്. അപ്പോ വളരെ തുച്ഛമായ രീതിയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഈ നമുക്ക് ഇവിടെയുള്ള കുറച്ച് പുസ്തകങ്ങൾ മറ്റുള്ള അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ നമ്മള് എപ്പോഴും സത്സംഗത്തിൽ ഇരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം ആഗ്രഹിക്കാറുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ ചെറിയ സത്സംഗ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു 2011. അപ്പൊ ആ സത്സംഗം നമ്മളിങ്ങനെ വ്യാപിപ്പിച്ചു നമ്മള് കുറച്ച് വലിയ തോതിലാക്കി. അതേസമയം നമ്മൾ അതിന്റെ മെയിൻ സത്സംഗം നിലനിൽക്കുന്നുണ്ട്. അവിടെ അവിടെയായിട്ടുള്ള ബന്ധമുണ്ട്. ഇതും നമ്മൾ വ്യാപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ സത്സംഗത്തില് കുറെ ഭക്തന്മാരെ നമുക്ക് രണ്ടാം ഒരു ഗ്രൂപ്പായ ഒരുപാട് ഭക്തന്മാരുണ്ടായി. അതിലൊരു ഭക്തയായിരുന്നു ഇപ്പൊ ഈ മാംഗ്ലൂരിൽ സേവ ചെയ്യുന്ന ഐശ്വര്യ മാതാജി. അദ്ദേഹത്തിന്റെ പതി ധൻരാജ് പ്രഭു ഈ സത്സംഗത്തിൽ ആദ്യമായിട്ട് വന്നവരാണ്. അങ്ങനെ അപ്പൊ അവരിന്ന് നമുക്കൊക്കെ ലീഡ് ചെയ്യുന്നു. അപ്പൊ ഇതൊരു നമ്മളെ ചിന്തിക്കരുത് നമ്മളാണ് അതിന്റെ ലീഡർ എന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെറും ഒരു ആയുധം മാത്രമാണ് ഭഗവാന്റെ. ഇവരെ ശരിക്കും അവരിലൂടെ നമുക്കിപ്പം ഭക്തിശാസ്ത്രി നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അവർ എത്രയോ ഉയർന്ന നിലയിൽ സേവ ചെയ്യുന്നു. അപ്പൊ നമ്മളൊന്നും അല്ല, ഭഗവാനാണത്. നമ്മൾ വെറും ഒരു ആയുധം മാത്രമാണ് നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യം കൂടിയായിരുന്നു. ഞാനത് ആലോചിക്കായിരുന്നു. അതന്നെ കേട്ടോ. അതൊരു പുതിയ അറിവല്ലേ. ഐശ്വര്യ മാതാജിയും ധൻരാജ് പ്രഭു അവിടുത്തെ സത്സംഗ ആദ്യം അവിടെ സത്സംഗത്തിൽ വന്നിരുന്നല്ലേ. അതെ. ഇനി ആരാ കഥ പറയണേ? വേറെ കഥ പറയണ്ട ഒന്ന്? കഥ പറയണ്ടോ? ഹരികൃഷ്ണ മാതാജി. പറയൂ.
ഞാൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നത് ഗംഗാമാതാ ഗോസ്വാമിനിയുടെ ജീവചരിത്രത്തെ കുറിച്ച് പറയാൻ വെച്ചു. ആ കുറച്ച് സമയം ചുരുക്കി പറയാന്ന് വെച്ചു. ആ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള, വളരെ പ്രചോദനപരമായിട്ടുള്ള ഇതായിട്ട് അവരുടെ ബാക്ക്ഗ്രൗണ്ട്. ഗംഗാമാതാ ഗോസ്വാമിനി പിന്നെ അവരുടെ ശരിയായിട്ടുള്ള പേര് പിന്നെ ശശി ദേവി എന്നായിരുന്നു. ശശി ദേവി അവര് എനിക്ക് തോന്നുന്നു ഏകദേശം 350-400 വർഷങ്ങൾക്ക് മുന്നേ ആയിരിക്കണം അവരുണ്ടായിരുന്നത്. കാരണം അവര് ദീക്ഷ സ്വീകരിച്ചത് ഗദാധർ പണ്ഡിറ്റിന്റെ ശിഷ്യനായിട്ടുള്ള അനന്ത ആചാര്യനുണ്ട്, അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിദാസ് പണ്ഡിറ്റ് ഗോസ്വാമി, അവരിൽ നിന്നാണ് പിന്നെ ഇവര് ദീക്ഷ സ്വീകരിച്ചത്. അപ്പൊ ഇവര് ഇന്നത്തെ ബംഗ്ലാദേശിലെ ഒരു സമ്പന്ന ഒരു രാജകുടുംബത്തിൽ ജനിച്ചതായിരുന്നു. അപ്പൊ വലിയ ജമീന്ദാറുകൾ അങ്ങനെയുള്ള അവരുടെ അച്ഛൻ ഒരു നരേന്ദ്ര എന്ന് പറഞ്ഞ പേര് അദ്ദേഹത്തിന്റെ. അവരുടെ മകളായിട്ടാണ് ഈ ശശിദേവി ജനിച്ചത്. അപ്പൊ ചെറിയ പ്രായത്തിൽ തന്നെ ഇവര് വളരെ കൃഷ്ണഭക്തിയായിരുന്നു, നല്ല കൃഷ്ണഭക്തിയായിരുന്നു. പിന്നെ ശാസ്ത്രങ്ങളെ കുറിച്ചിട്ടൊക്കെ നല്ല ശിക്ഷണം ലഭിച്ചിട്ടുണ്ടായിരുന്നു, ഭാഗവതത്തിനെ കുറിച്ചിട്ടുള്ള പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ ചെറിയ പ്രായത്തിലെ ഭാഗവതത്തിനെ കുറിച്ചുള്ള പഠനം കൃഷ്ണഭക്തിയിൽ ഉറച്ചു. പിന്നെ ഒരു വൈരാഗിയായിരുന്നു, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും അവർക്ക് വലിയ താല്പര്യമോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അവരെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും ശ്രമിച്ചു. പക്ഷെ ഇവര് പിന്നെ ഒരു ഭൗതികനായിട്ടുള്ള ഒരു വ്യക്തിനെ വിവാഹ ബന്ധത്തിൽ അവർ കാണാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അവര് വിവാഹമൊന്നും കഴിക്കാതെ, അവര് വേറെ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിലും അവർ വിവാഹമൊന്നും കഴിക്കാതെ ഈ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു. പിന്നെ അവരുടെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവരുടെ അമ്മ മരിച്ചതിന് ശേഷം അവര് തീർത്ഥയാത്രകൾ നടത്താൻ തുടങ്ങി. അങ്ങനെ അവര് യാദൃശ്ചികമായിട്ട് ജഗന്നാഥപുരിയിൽ എത്തിച്ചേർന്നു. അപ്പം അതിനുശേഷം പുരിയിലെത്തിയതിനു ശേഷം അവർക്ക് ഉള്ളിൽ നിന്നൊരു പ്രചോദനം ഉണ്ടായി വൃന്ദാവനത്തിലേക്ക് പോകണമെന്ന്. അപ്പൊ അങ്ങനെ അവര് അവിടുന്ന് വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. വൃന്ദാവനത്തിൽ പോയിട്ട് അവിടെ പിന്നെ ഗോവിന്ദ്ജിയുടെ മന്ദിറിൽ വെച്ചിട്ടാണ് ഹരിദാസ് പണ്ഡിറ്റ് ഗോസ്വാമിനെ കാണുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രഭാവത്തിൽ അവര് വളരെ ഇതായി, അദ്ദേഹത്തിന്റെ വ്യക്തി പ്രഭാവത്താൽ ആകർഷണമായിട്ട് അവരിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചു. അപ്പൊ ഹരിദാസ് പണ്ഡിറ്റ് ഗോസ്വാമിന്റെ അടുക്ക അവർ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അദ്ദേഹം ആദ്യം നിരുത്സാഹപ്പെടുത്തി. കാരണം നിങ്ങൾ ഇത്രയും സമ്പന്ന കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു രാജകുടുംബത്തിൽ അംഗമാണ്, പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വൃന്ദാവനത്തിലെ ജീവിതം, ഒറ്റപ്പെട്ട ജീവിതം നിങ്ങൾക്ക് പിന്നെ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചിട്ട് വീട്ടിലേക്ക് പോകും. വീട്ടിൽ നിന്നിട്ട് അവിടെ ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ കൃഷ്ണഭക്തി അനുഷ്ഠിക്കുകയൊക്കെ പറയൂ. അവരാദ്യം നിരുത്സാഹപ്പെടുത്തും. പക്ഷെ അവർ അതുകൊണ്ടൊന്നും പിന്മാറിയില്ല. അവരെന്ത് ചെയ്തു, അവിടെ തന്നെ താമസിച്ച് യമുന നദിയുടെ തീരത്ത് തന്നെ താമസിച്ചുകൊണ്ട് അവിടെ വളരെ ലളിതമായിട്ടുള്ള ജീവിതത്തോട് കൂടിയിട്ട് അവിടെ തന്നെ താമസിച്ചുകൊണ്ട് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ അവരുടെ ഈ നിശ്ചയദാർഢ്യം കണ്ടിട്ട് ഇദ്ദേഹം ഹരിദാസ് പണ്ഡിറ്റ് അവരോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഉപേക്ഷിച്ച്, അവരിപ്പോഴും പിന്നെ കുറെ ആഭരണങ്ങളും പിന്നെ രാജകുടുംബത്തിലാണല്ലോ, പിന്നെ വില കൂടിയ വസ്ത്രങ്ങളും അതൊക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ പിന്നെ ഭിക്ഷാടനം ചെയ്തിട്ട് വൃന്ദാവനത്തിൽ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ള അവരുടെ നിർദ്ദേശപ്രകാരം അവരെല്ലാം ഉപേക്ഷിച്ചു. അതൊക്കെ ഉപേക്ഷിച്ച് വെറും ലളിതമായിട്ടുള്ള വസ്ത്രധാരണ രീതിയും ജീവിത രീതിയായിട്ട് അമ്പലങ്ങളൊക്കെ ശുചീകരിച്ചുകൊണ്ടും വൃത്തിയാക്കിയിട്ടും സേവനം അനുഷ്ഠിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഭാഗവതത്തെ കുറിച്ചിട്ട് കൂടുതൽ ഡീപ്പായിട്ട് പഠിച്ചുകൊണ്ടും അവർ പ്രഭാഷണങ്ങൾ കേൾക്കുകയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് അവരവിടെ ഒരു വർഷത്തോളം അവിടെ അങ്ങനെ തന്നെ ജീവിച്ചു. അപ്പൊ അതിനുശേഷം ഇദ്ദേഹം ഹരിദാസ് പണ്ഡിറ്റ് ഗോസ്വാമി അവരോട് രാധാകുണ്ടിലേക്ക് പോകാൻ പറഞ്ഞു. രാധാകുണ്ടിൽ അദ്ദേഹത്തിന് തന്നെ വേറൊരു ശിഷ്യ ഉണ്ടായിരുന്നു, ലക്ഷ്മി പ്രിയ എന്നിട്ട്. അവര് ഒരു ദിവസം നമ്മളെ പിന്നെ ഹരിദാസ് ഠാക്കൂറിനെ പോലെ തന്നെ 3 ലക്ഷം നാമങ്ങൾ ദിവസവും ജപിക്കുന്ന വ്യക്തിയായിരുന്നു ലക്ഷ്മി പ്രിയ. അപ്പൊ അവരോട് ഒരുമിച്ചിട്ട് പിന്നെ രാധാകുണ്ടില് താമസിക്കാൻ വേണ്ടി പറയും. അപ്പൊ രാധാകുണ്ടിൽ താമസിച്ചുകൊണ്ട് അവർ കുറെ വർഷങ്ങളോളം അവിടുന്ന് വീണ്ടും പ്രചരണം ചെയ്യുകയും ഭാഗവത കഥ ശ്രവിക്കുകയും പിന്നെ ഭക്തിയിൽ അതായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവിടെ അവര് വലിയ രീതിയിൽ സേവനം അനുഷ്ഠിച്ചു. രാധാകുണ്ടിട്ട് നിത്യവും അവര് പിന്നെ ഗോവർദ്ധന പരിക്രമ ചെയ്യുകയായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇദ്ദേഹം പറയും, പിന്നെ അവർക്ക് ദീക്ഷയും നൽകും, പിന്നെ ദീക്ഷ നൽകും ശശിദേവിക്ക്. എന്നിട്ട് അവരോട് പറയും, നിങ്ങൾ ഇനി പിന്നെ ജഗന്നാഥപുരിയിൽ പോയിട്ട് അവിടെ ക്ഷേത്ര സന്യാസം സ്വീകരിച്ചുകൊണ്ട്, അവിടുന്ന് ക്ഷേത്ര സന്യാസം അവിടെ പിന്നെ
അവിടുന്ന് വേറെ എവിടെയും പോകാൻ പാടില്ല. നിങ്ങളുടെ ഇനിയുള്ള ശേഷിച്ച കാലം അവിടെ തന്നെ താമസിച്ചുകൊണ്ട് നിങ്ങൾ സേവ ചെയ്യണം. അവർക്കൊരു ഉത്തരവാദിത്വം കൊടുക്കും. അവിടെ സാർവഭൗമ ഭട്ടാചാര്യരുടെ പിന്നെ വീടുണ്ട്. അത് ഒരു മോശം നിലയിലാണ് ഉള്ളത്. അവിടെ ഭഗവാന്റെ വിഗ്രഹമുണ്ട്, ദാമോദർ വിഗ്രഹമുണ്ട്, സാലിഗ്രാം ശിലയൊക്കെ ഉണ്ട്. അവിടെ അതിനെ പൂജിച്ചുകൊണ്ട് അവിടെ പ്രചരണം ചെയ്തുകൊണ്ട് അവിടെ നിൽക്കണം എന്നുള്ള ഒരു പിന്നെ അവർക്കൊരു ഉത്തരവാദിത്വം കൊടുത്തുകൊണ്ട് അവരെ ജഗന്നാഥപുരിയിലേക്ക് അയക്കും. അപ്പൊ അവിടെ എത്തിയതിനു ശേഷം അവർ അതേപോലെ തന്നെ അവിടെ സാർവഭൗമ ഭട്ടാചാര്യരുടെ പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ വീടായിരുന്നു. അതില് മെയിൻ്റനൻസ് നടക്കുന്നില്ല കാലങ്ങളായിട്ട്. അപ്പൊ അവിടെ താമസിച്ചുകൊണ്ട് അവര് അതൊക്കെ ചെയ്തു, വിഗ്രഹാരാധന ചെയ്തു. അവിടെ ഭാഗവത കഥ നടത്താനൊക്കെ തുടങ്ങി. അപ്പൊ ചെറിയ സമയം കൊണ്ട് തന്നെ ഇവരുടെ പേര് വളരെ പ്രശസ്തിയായി. അവിടെ അവരുടെ ഭാഗവത കഥ കേൾക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് പല സ്ഥലത്തുള്ള ആളുകളൊക്കെ കേൾക്കാൻ വരും. അപ്പൊ ആ കൂട്ടത്തില് ഒറീസയിലെ രാജാവായിട്ടുള്ള ഒരു മഹേന്ദ്രൻ മറ്റു പേരായിട്ട് അദ്ദേഹത്തിന്റെ മുകുന്ദദേവ ഒറീസയിലെ രാജാവായിരുന്നു ആ കാലഘട്ടത്തില്. അദ്ദേഹം വരെ അവരുടെ പ്രഭാഷണം കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ വരുമായിരുന്നു. അപ്പൊ അവരുടെ പ്രഭാഷണ ഈ അറിവും അവരുടെ വ്യക്തി പ്രഭാവത്തിലെല്ലാം അവര് വളരെ ആകൃഷ്ടരായിട്ട് അവര് പല ഭാഗത്തുള്ള ആളുകളും ഈ രാജാവ് അടക്കം അവിടെ വന്നിട്ട് അവരുടെ പ്രഭാഷണം കേൾക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പൊ രാജാവ് വളരെ സന്തുഷ്ടനായിട്ട് അവർക്ക് പിന്നെ ജഗന്നാഥപുരിയില് ശ്വേതഗംഗയുണ്ട്. ശ്വേതഗംഗ അവിടെ അതിന്റെ തടത്തില് പിന്നെ അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം കൊടുക്കും. ആദ്യം അവര് അത് വാങ്ങിച്ചിട്ടുണ്ടായില്ല, പിന്നെ വേണ്ടാന്നുള്ള പറഞ്ഞെങ്കിലും പിന്നെ അവർ ആലോചിച്ചു പ്രചരണത്തിന് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ അവർ അവിടെ ശ്വേതഗംഗയുടെ തടത്തില് ഒരു സ്ഥലം താമസിക്കാനുള്ളൊരു സ്ഥാനം അവർ സ്വീകരിച്ചു. അവിടെ നിന്നുകൊണ്ട് അവർ വലിയ തോതിൽ പിന്നെയും പ്രചരണവും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് വന്നപ്പോൾ ഒരു വിശേഷ ദിനം ഉണ്ടായിരുന്നു. ഒരു പിന്നെ മഹാവാരുണി ഗംഗാ സ്നാനം എന്ന് പറഞ്ഞിട്ടൊരു ഗംഗാ നദിയിലെ ഒരു പ്രത്യേക ദിനത്തില് പിന്നെ അവിടെ പിന്നെ സ്നാനം പോകുന്നൊരു ചടങ്ങുണ്ട്. അപ്പൊ ഇവരുടെ പിന്നെ സുഹൃത്തുക്കളും മറ്റുമൊക്കെ ഈ ശശിദേവിയുടെ അവരൊക്കെ ആ ദിനത്തില് അവിടെ ഗംഗാ നദിയിൽ പോയിട്ട് സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട് ആ പ്രത്യേക ദിനത്തിൽ പോകുമ്പോൾ ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർക്ക് പോകാൻ പറ്റുന്നുണ്ടായിട്ടില്ല. കാരണം ക്ഷേത്ര സന്യാസം സ്വീകരിച്ചു, ജഗന്നാഥപുരി വിട്ടിട്ട് എവിടെയും പോകാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല അവര് ആ വിഗ്രഹാരാധന ചെയ്യുന്ന അതൊക്കെ ഭഗവാനെ വിട്ടിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അത് സാധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ജഗന്നാഥൻ തന്നെ ഇവരുടെ സ്വപ്നത്തിൽ വന്നിട്ട് ഇവരോട് പറയും, പിന്നെ ആ ദിനത്തിൽ രാത്രി പിന്നെ ശ്വേതഗംഗയിൽ നിങ്ങൾക്ക് അർദ്ധരാത്രി സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. അപ്പൊ അങ്ങനെ അവര് ശ്വേതഗംഗയിൽ അർദ്ധരാത്രി സ്നാനം ചെയ്യും. അപ്പൊ അവിടെ ആ ശ്വേതഗംഗയിൽ മുങ്ങിയ ഉടനെ അവര് ഗംഗാദേവിയുടെ ദർശനവും കിട്ടി. അവർക്ക് ഒരു അനുഭൂതി ഉണ്ടായെന്ന് വെച്ചാൽ അവര് ഗംഗാ നദിയിൽ പോയിട്ട് മറ്റുള്ള സുഹൃത്തുക്കളൊക്കെ ഒരുമിച്ചിട്ടുള്ള ആ സ്നാനം ചെയ്യുന്ന ഒരു അനുഭൂതി അവര് ക്ഷേത്രഗംഗയിൽ ഒട്ടുമിക്ക ഒരു പ്രതീതി മാറിയിട്ട് ഗംഗാ നദിയില് പല ആളുകളും ആ സമയത്ത് അവിടെ വന്നിട്ട് കുളിക്കും. അപ്പൊ അതുപോലെ അവർക്ക് തോന്നി. അപ്പൊ ഇങ്ങനെ അവർ തോന്നിയ ഉടനെ തന്നെ ഒരു ശക്തമായിട്ടുള്ള ഒരു ഒഴുക്ക് വന്നിട്ട് ഇവര് ആ ഒഴുക്കിൽ പെട്ടിട്ട് ഒഴുകിയിട്ട് അവരെത്തുന്നത് ജഗന്നാഥപുരിയിൽ ഭഗവാന്റെ ആൾട്ടറിന്റെ മുന്നിലാണ്. അവിടെ അതിന്റെ ക്ഷേത്രത്തിന്റെ ഉള്ളിലാണ് അവരെത്തുന്നത്. അപ്പൊ അവിടെ എത്തിയിട്ടും അവർക്ക് പിന്നെ ക്ഷേത്രത്തിന്റെ ഉള്ളിലെത്തിയിട്ട് ഫീൽ ചെയ്യുന്നില്ല. അപ്പം അവര് വന്നിട്ട് അവര് അവിടെ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ സുഹൃത്തുക്കളും മറ്റു ആളുകളുടെ ഒക്കെ ഒരുമിച്ചിട്ട് സ്നാനം ചെയ്യുന്ന പോലെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ അപ്പൊ കുറച്ച് കഴിയുമ്പോ ഒച്ചയൊക്കെ കേട്ടിട്ട് പിന്നെ അവിടുത്തെ പൂജാരിമാർ, ഈ ക്ഷേത്രത്തിന്റെ കാവൽക്കാർ ഇത് കേട്ടിട്ട് അവര് വന്നിട്ട് പൂജാരിമാരെ അറിയിക്കും. പൂജാരിമാരെ അറിയിച്ചിട്ട് ക്ഷേത്രത്തിന്റെ വാതിൽ തുറന്നിട്ട് ഉള്ളിൽ പ്രവേശിച്ച് നോക്കുമ്പോൾ കാണുക ഇവരൊറ്റയ്ക്ക് അവിടെ ഇരിക്കുന്നതായിട്ട് കാണും. അപ്പൊ ഉടനെ ഇവരെന്ത് ചെയ്യും? ഇവർ അത്ഭുതപ്പെട്ടു. ഇങ്ങനെ ഈ ക്ഷേത്രത്തിനുള്ളിൽ ഇത്ര അർദ്ധരാത്രി ഇവരൊറ്റയ്ക്ക് എങ്ങനെ എത്തി എന്നുള്ളത് അവർ സംശയിക്കും. പിന്നെ അവര് സംശയിക്കും ഇനി ഇവര് ജഗന്നാഥന്റെ വില കൂടിയ ആഭരണങ്ങൾ മോഷ്ടിക്കാനോ മറ്റോ ആണെന്നുള്ള സംശയത്തില് അവരെന്ത് ചെയ്യും? അവരെ കാരാഗൃഹത്തിലടക്കും. അപ്പൊ ഈ കാര്യം അവിടുത്തെ രാജാവിന്റെ സ്വപ്നത്തില് ജഗന്നാഥൻ തന്നെ വന്നിട്ട് പറയും. അപ്പൊ അതിനിടയിൽ ഈ പൂജാരിമാർക്കൊക്കെ എന്തൊക്കെയോ അസുഖവും മറ്റുമൊക്കെ ഉണ്ടായി. ഇങ്ങനെ ഒരു ഭക്തയെ, ഇത്രയും ശ്രേഷ്ഠയായിട്ടുള്ള ഒരു ഭക്തയെ ശിക്ഷിച്ചതിന് പൂജാരിമാർക്ക് അസുഖവും മാരാരോഗവും മറ്റുമൊക്കെ ഉണ്ടായി.
അപ്പൊ ആ രാജാവിന്റെ സ്വപ്നത്തിൽ ജഗന്നാഥൻ വന്നിട്ട് കാര്യം പറയും. അവർ ഇത്രയും നല്ല പരിശുദ്ധിയായിട്ടുള്ള ഭക്തിയാണ്, അവരുടെ ആഗ്രഹം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ എന്റെ ചരണങ്ങളിൽ നിന്നാണ് ഗംഗയെ അവിടത്തേക്ക് അയച്ചത്, ക്ഷേത്രഗംഗയിലേക്ക്. എന്നിട്ട് അവരെ എന്റെ മുന്നിൽ എത്തിച്ച് ഞാൻ തന്നെയാണ് അവരുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ പിന്നെ അതുകൊണ്ട് അവരെ മോചിപ്പിച്ചിട്ട് മാപ്പ് പറയണം. അതുകൂടാതെ അവർ ഇത്രയും പരിശുദ്ധ ഭക്തിയാണ്, അവരിൽ നിന്ന് നിങ്ങളും ആ രാജാവും മറ്റുള്ള പൂജാരിമാരും ഒക്കെ തന്നെ അവരിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കണം എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ രാജാവ് പിന്നെ അവരെ മോചിപ്പിച്ച് മാപ്പ് പറയും, പൂജാരിമാരൊക്കെ. പക്ഷേങ്കില് ജഗന്നാഥന്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ശചിദേവി ഇദ്ദേഹത്തിന് മാത്രം, രാജാവിന് മാത്രം ദീക്ഷ കൊടുക്കും, മറ്റുള്ളവർക്ക് ദീക്ഷ നൽകുന്നില്ല. അപ്പൊ ഈ സംഭവത്തിന് ശേഷമാണ് അവര് ഗംഗാമാത ഗോസ്വാമിനി എന്ന് അറിയപ്പെടുന്നത്. അതുവരെ ശശിദേവി എന്നുള്ള പേരിലായിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് അങ്ങനെ അവർ അറിയപ്പെടുന്നത്. അതിനുശേഷം അവരുടെ പ്രശസ്തി വളരെയേറെ വർദ്ധിച്ചു. എത്രയോ പേര് അവരുടെ പ്രഭാഷണങ്ങൾ അങ്ങനെ ചെയ്തു. വേറെയും ആർക്കും ഓരോരുത്തർക്കും കൂടി ദീക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു അവര്. അപ്പം വളരെ പ്രചോദനമായിട്ട് തോന്നി. അതായത് ഇത്രയും പിന്നെ ഒരു രാജകുടുംബത്തിൽ നിന്ന് ജനിച്ചിട്ട് എല്ലാ പിന്നെ സ്വന്തക്കാരെയും സ്വത്തും ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഒരു സ്ത്രീ, ഒരു ചെറുപ്പക്കാരിയായ സ്ത്രീ ഭഗവാന്റെ സേവനത്തിലേക്ക് ഇത്രയും ജീവിതം അവര് ഇത്രയും അർപ്പിച്ചുകൊണ്ട് അവർ പ്രവർത്തിച്ചു. അതും പ്രചരണത്തിന് വേണ്ടിയിട്ട് ഏറെ ചെയ്തു. ഗൗഡീയ വൈഷ്ണവ ഇതില് പ്രചരണത്തിന് വേണ്ടി ഏറെ ഇത് ചെയ്തു. ഇതേപോലെ തന്നെ ജാൻവ മാതാജിയുടെ പിന്നെ നിത്യാനന്ദ പ്രഭുവിന്റെ ജാൻവ മാതാജിയും വലിയ തോതിൽ പ്രചരണം ചെയ്തതായിട്ട് അതുപോലുള്ളൊരു ഒരു ഇവരുടെ നിന്നും അതിനോടുള്ള തുല്യത തോന്നുന്നു ഇവരുടെ ജീവിത ചരിത്രം പ്രചരണത്തിന് വേണ്ടിയിട്ട് ആ കാലഘട്ടത്തിൽ ചെയ്തു കൊണ്ടത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരിബോൾ. നല്ലതായി ഇങ്ങനെയൊക്കെയുള്ള നമുക്ക് കേൾക്കുമ്പോഴാണ് നമുക്ക് അല്ലെ, നമ്മളിത് ഇപ്പോഴും ചെയ്യണത് ഒന്നുമല്ല, നമ്മൾ എത്ര ഇനി ചെയ്യേണ്ടതുണ്ട്, നമ്മൾ എത്ര ഉയരണം എന്നൊക്കെ നമുക്ക് തോന്നാം അല്ലെ. ഇങ്ങനെ ഓരോരുത്തരുടെ ജീവിത കഥകളും ഒക്കെ അവരുടെ ത്യാഗവും എല്ലാ സമ്പന്നതയും ഉപേക്ഷിച്ചിട്ട് ഭഗവാന് വേണ്ടി അല്ലെ. അവര് അതിന് ആദ്യമായിട്ടായിരിക്കില്ല, തുടർച്ചയായിരിക്കും. മുൻ ജന്മങ്ങളിലൊക്കെ അവര് ചെയ്തതിന്റെ തുടർച്ചയായിട്ടാണ്. നമ്മള് എപ്പോഴാ ഏതാ ലെവല് നമ്മുടെ ഒന്നും നമുക്ക് അറിയില്ല. നമുക്ക് എത്ര ഇനി കോടി ജന്മങ്ങൾ വേണോ എന്തോ അറിയില്ല. ഹരേ കൃഷ്ണ. പ്രഭുവിന്റെ നാട് എവിടെയാ? മാതാജി ഞാൻ കണ്ണൂരിലാണ്. കണ്ണൂരിൽ തലശ്ശേരിയിലാണ്. എത്ര ഇസ്കോണില് ബന്ധപ്പെട്ടിട്ട് എത്ര കൊല്ലായി? ഞാൻ 2012 ഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു ഇസ്കോണില് ആദ്യമായിട്ട് വന്നത്. പിന്നെ അവിടുന്ന് വന്നിട്ട് നാട്ടിൽ വന്നു, കണ്ണൂരിൽ വന്നു കണ്ണൂരിൽ. പിന്നെ കുറച്ചു കാലം ഓൾ ഇന്ത്യ പദയാത്രയിൽ ഉണ്ടായിരുന്നു മാതാജി, സേവനം അനുഷ്ഠിച്ചു. ഒരു വർഷത്തോളം അതിലും ഉണ്ടായിരുന്നു. ഇപ്പൊ കണ്ണൂരിൽ തന്നെയാണ് മാതാജി. എല്ലാവരോടും ചോദിക്കുമ്പോ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഭക്തര് തന്നെയാ ആയിട്ട് എനിക്ക് തോന്നണേ. എല്ലാവരും അതെ, നല്ലൊരു സത്സംഗമാണ് നമ്മുടെ. എല്ലാവരും എത്രയോ വർഷങ്ങളായിട്ട് അല്ലെ ഇസ്കോണുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവര് തന്നെയാ ഈ ഭക്തിശാസ്ത്രിയുടെ ബാച്ച്. നല്ല ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നേരത്തെ ഞാൻ 2007 അല്ല 2008 അതെയോ? രാഘവ പ്രഭുവിന്റെ. അതെ അതെ. നമ്മുടെ കൂടെയുള്ള കുറെ ഒന്നിച്ചെടുത്ത ആൾക്കാരുണ്ട് ഇവിടെ. നമ്മുടെ വിക്രം ഗൗരംഗദാസ് പ്രഭു, ശ്യാമരാധിക മാതാജി, ഇങ്ങനത്തെ ശ്യാമപ്രിയ മാതാജി, നമ്മൾ ഒന്നിച്ച് ഈ ഗ്രൂപ്പിൽ തന്നെ ഉണ്ട്. അവരെല്ലാം പിന്നീട് കഥ പറയായിരിക്കും. അതെ, അവരെ ഒക്കെ ഓരോരുത്തരായിട്ട് എനിക്ക് പരിചയപ്പെടണം. നിങ്ങളൊക്കെ തമ്മിൽ പരിചയപ്പെട്ട് കഴിഞ്ഞു അല്ലേ? നമ്മുടെ കൂടെ തന്നെയാ, കണ്ണൂർ തന്നെയാ മാതാജി. എല്ലാവരും പരിചയപ്പെട്ടില്ലേ? നിങ്ങള് 33 പേരുണ്ടെങ്കിലേ കണ്ണൂരുള്ളവരുണ്ട്. അത് ബന്ധപ്പെട്ട് തിരുവനന്തപുരം ഇസ്കോണിന്റെ ആൾക്കാരുണ്ട് തോന്നുന്നു ഇവിടെ അല്ലേ? അതുപോലെ ഗുരുവായൂരിൽ ബന്ധപ്പെട്ടവരുണ്ട് ഇവിടെ അല്ലേ? അതെ. എല്ലാവരുമായിട്ട് തമ്മിലൊക്കെ പരിചയപ്പെടും. ഒരു സ്റ്റഡി ഗ്രൂപ്പേ ഉള്ളോ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ? ഒന്നേ ഉള്ളൂ. ഭഗവത്ഗീത എന്തെങ്കിലും മനസ്സിലാവാത്തതൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. ഇപ്പൊ കഴിഞ്ഞ ചാപ്റ്റേഴ്സിലത്തെ എല്ലാം മനസ്സിലൊക്കെ ആയിട്ടില്ലേ?
മനസ്സിലായിട്ടൊക്കെ ഇല്ലേ? ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ ബ്രോ, പറഞ്ഞോളൂ. അല്ല, കഴിഞ്ഞ അധ്യായങ്ങളിലത്തെ ഇപ്പൊ 10 അധ്യായം നമ്മുടെ കഴിഞ്ഞു. അപ്പൊ അതിലത്തെ ഒക്കെ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ പോന്നത് എന്ന് ചോദിക്കാം. ഇനി നമ്മള് ഭക്തി വൈഭവേലും ഭഗവത്ഗീത പഠിക്കുന്നില്ല. നമ്മൾ ശ്രീമദ് ഭാഗവതാണ് വൈഭവേല് പഠിക്കുക. ഇപ്പൊ ഈ ഭക്തിശാസ്ത്രിയില് ഭഗവത്ഗീത നന്നായിട്ട് അറിവാക്കണം. മാതാജിയുടെ സ്ഥലം എവിടെയാ മാതാജി? ഞാന് തൃശ്ശൂരാണ് എന്റെ വീട്. മാതാജി ഇതിങ്ങനെ മംഗലാപുരായിട്ട് എങ്ങനെയാണ് തൃശ്ശൂർ? ഞാന് ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റില് സീനിയർ സൂപ്രണ്ടായിട്ട് റിട്ടയർ ചെയ്ത ആളാ. അപ്പൊ ആദ്യം മുതൽ തന്നെ ഓഫീസിൽ നിന്നൊക്കെ ചാടിപ്പോയിട്ട് ഓരോ പ്രഭാഷണമൊക്കെ കേൾക്കും. ഓരോരുത്തരുടെ ഗീതാജ്ഞാന യജ്ഞം അങ്ങനെയുള്ള, അതുപോലെ ഭാഗവത സപ്താഹം, അതിനൊക്കെ ഓഫീസിൽ നിന്ന് ലീവ് എടുത്ത് ചാടി പോവും ആരും അറിയാണ്ടൊക്കെ. അങ്ങനെയൊക്കെ ഒന്നും മനസ്സിലാവണില്ലേ പ്രഭു? ആ കേൾക്കുന്ന സമയത്ത് ഒരു സുഖമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് പിന്നെ അതിനെ പറയാനോ ഒന്നിനും പറ്റില്ല, ഒന്നും അറിയില്ല. ആ കേൾക്കുന്ന സമയത്തുള്ള ഒരു സുഖം മാത്രമേ ഉള്ളൂ. പിന്നെ അതൊന്നും മനസ്സിലായിട്ടുണ്ടെന്നൊന്നും വെക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രഭുപാദിന്റെ യഥാരൂപം എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പൊ എനിക്ക് അത് വായിക്കാൻ തുടങ്ങിയപ്പോ എനിക്ക് ഭഗവത്ഗീതയിലത്തെ ആ സിമ്പിൾ ആയിട്ടുള്ള സരളമായിട്ടുള്ള പറയണത് ആ അർത്ഥമൊക്കെ ഗ്രഹിക്കാൻ കുറേശ്ശെ അന്നൊക്കെ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ പിന്നെ അമ്മണി മാതാജി അറിയോ? ഇവിടുത്തെ മാംഗ്ലൂരിലുള്ള. ഞാൻ മാംഗ്ലൂരുമായിട്ട് മാത്രമേ ബന്ധപ്പെട്ടിട്ടുള്ളൂ. വേറെ ഒരു സെന്ററും എനിക്ക് ബന്ധമില്ല. ഗുരുവായൂർ പോലും ബന്ധമില്ല എനിക്ക്. അങ്ങനെ മാംഗ്ലൂർ ടെമ്പിളിന്റെ കീഴിൽ പിന്നെ L1 L2 അങ്ങനെ പഠിച്ച് അങ്ങനെ. എന്റെ വീട് അരിമ്പൂരാണ്. കാഞ്ഞാണി ഒക്കെ പോകുന്ന വഴി അറിയാമോ? അരിമ്പൂര്. കാഞ്ഞാണി ഗുരുവായൂരൊക്കെ പോകുന്ന വഴിയാ. അറിയാം മാതാജി, അറിയാം. അരിമ്പൂര്. മാതാജി എവിടെയാ? തൃശ്ശൂരാണ് മാതാജി. ഞങ്ങള് തിരുവമ്പാടി അമ്പലത്തിന്റെ നേരെ മുമ്പിലാണ് ഫ്ലാറ്റ്. അതെയോ? ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ. എന്റെ മകളാണ് സുഭാഷിണി മാതാജി. ഓ ശരി. ഇപ്പൊ ഫ്ലാറ്റിലാണ് നിക്കുന്നേ? ഫ്ലാറ്റിലാണ് ഞങ്ങള് ഇപ്പോഴും. ഫ്ലാറ്റ് അവിടെ ഉണ്ട് പാലക്കാട്. ഇപ്പൊ മോളെ കല്യാണം കഴിച്ചിട്ടത് അങ്ങോട്ടാണ്. അപ്പൊ ഇപ്പൊ ഇങ്ങോട്ട് കുറച്ച് നാൾ വന്നിട്ടില്ല. അല്ലെങ്കിൽ തന്നെയാണ്. ശരി. എന്നും തിരുമ്പാടിയിൽ തൊഴാലോ അല്ലേ? എന്നും തൊഴാം മാതാജി. ഇവിടെയുണ്ട് അമ്പലം, തൊട്ട് തന്നെ വിഷ്ണു ക്ഷേത്രം ഉണ്ട് പാലക്കാട്. മാതാജി എത്ര ദീക്ഷ എടുത്തിട്ട് എത്ര കാലായി? ദീക്ഷ കിട്ടിയിട്ട് എനിക്ക് കുറച്ച് നാളായുള്ളൂ മാതാജി. ഞാൻ ഇത് ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു അന്ന് മധുരയില് പോയിട്ട് എടുത്തു എന്ന് പറഞ്ഞത് അല്ലേ? ഓക്കെ. മോള് ഗൾഫിലുള്ളപ്പോഴത്തെ എപ്പോഴേ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും അച്ഛനും ഫോളോ ചെയ്തായിരുന്നു. പിന്നെ അച്ഛൻ പോയപ്പോഴാണ് എനിക്ക് കൂടുതല് മകളുടെ അടുത്തുനിന്നാണ് കൂടുതൽ കിട്ടുന്നത്. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇവിടെ മകനുണ്ട്, മകന്റെ അടുത്ത് പോകും. തന്നെ. ഹരേ കൃഷ്ണ. എല്ലാവരും നല്ല എന്താ പറയാ, ഭക്തിയുടെ ഉയർന്ന നിലയിലുള്ളവർ തന്നെയാണ് നമ്മുടെ ഈ ബാച്ചിലുള്ള എല്ലാവരും തന്നെ. മാതാജിയുടെ ക്ലാസ് നല്ല ക്ലാസ് തന്നെ മാതാജി. ഹരേ കൃഷ്ണ. ഹരി ബോൽ. ഗുരു മഹാരാജിന് ആ ദീക്ഷ തരണ വേളയില് ഞാൻ മായാപ്പൂര് പോയിട്ട് ദീക്ഷ എനിക്ക് കിട്ടിയ അവിടെ വെച്ചിട്ട് ദീക്ഷ തരണ വേളയിലുണ്ടല്ലോ, ആ ഗുരു മഹാരാജിന്റെ കണ്ണുകളില് ഒരു പിതൃവാത്സല്യാണ്. എനിക്കത് ഇപ്പോഴും എൻ്റെ കണ്ണില് ആ ഗുരു മഹാരാജിന്റെ ആ വാത്സല്യം ഒരു പിതാവിന്റെ ആണോ ഒരു ഭഗവാന്റെ ആണോ എനിക്ക് അറിഞ്ഞൂടാ. ആ കണ്ണിലുള്ള ആ വാത്സല്യം അത് എൻ്റെ കണ്ണിൽ ഇപ്പോഴും നിൽക്കുക. എനിക്ക് എന്തെങ്കിലും ഒരു അക്ഷരം പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ആ ഗുരു കൃപ മാത്രമാണ് എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അല്ലാണ്ട് എനിക്ക് ഒരു കഴിവുമില്ല.
തീർച്ചയായിട്ടും ആ ദീക്ഷ കിട്ടിയതിന് ശേഷം മാത്രമാണ് എനിക്ക് കൂടുതൽ ഗ്രഹിക്കാൻ പോലും പറ്റിയിട്ടുള്ളൂ. ഭഗവത്ഗീത ആയാലും എന്താണെങ്കിലും എനിക്ക് നമുക്ക് 10 പ്രാവശ്യം വായിച്ചാലും മനസ്സിലാവില്ല. അങ്ങനെയായിരുന്നു. ഇത് പിന്നീടാണ് എല്ലാം വായിക്കുമ്പോൾ അത് ശരിയായിട്ട് ഗ്രഹിക്കാൻ അങ്ങനെ പറ്റാൻ തുടങ്ങിയത്. അപ്പൊ നാളെ കാണാം അല്ലേ. ഹരേ കൃഷ്ണ.